Hello everyone. Today we are discussing about the topic An Introduction to Fuzzy Set Theory. Fuzzy Set Theory, which is an extension of our classical set theory. That is, our classical set theory, which is set means a well-defined collection of objects. Our systems are unable to answer many questions because of the system are designed based upon the classic set theory. Mathematicians define the concepts of sets and functions to represent problems. A classical set is defined by exact boundaries. There is no uncertainty about the location of the set boundaries, and it's widely used in digital system design. But in the real world, there exists much fuzzy knowledge that is vague, uncertain, inexact, etc. നമ്മുടെ സിസ്റ്റം, അതായത് നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്, ഇപ്പോൾ ഒരു കുട്ടി എക്സാമിന് പോയിട്ട് നമ്മൾ ആ കുട്ടി എക്സാം എഴുതിയിട്ട് വന്നപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് ആ കുട്ടിയോട് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി എന്താ പറയുക, ചിലപ്പോൾ പറയും ആ എളുപ്പമായിരുന്നു എന്ന് പറയും, എളുപ്പമാണെങ്കിൽ എളുപ്പമായിരുന്നു എന്ന് പറയും, അല്ലെങ്കിൽ ടഫായിരുന്നെങ്കിൽ ടഫ് എന്ന് പറയും. പക്ഷേ ചില ആൻസർ വന്നിട്ടുണ്ട് കുഴപ്പമില്ല, അതായത് രണ്ടിലും എളുപ്പം എന്നുള്ളതും പറയുന്നില്ല, ഇതല്ല എളുപ്പം എന്ന് അർത്ഥമുണ്ട്, അല്ല എളുപ്പമല്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ അൺസെർട്ടനിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അൺസെർട്ടനിറ്റീസിനെ ഡിഫൈൻ ചെയ്യാൻ നമ്മുടെ ക്ലാസിക്കൽ സെറ്റ് തിയറിക്ക് പറ്റില്ല. നമ്മുടെ ക്ലാസിക്കൽ സെറ്റ് തിയറിയിൽ വാല്യൂസ് എന്താണ്, യെസ് ഓർ നോ, അല്ലെങ്കിൽ ക്ലാസിക്കൽ ലോജിക്കൽ യെസ് ഓർ നോ, വൺ ഓർ സീറോ, ആ ഒരു വാല്യൂസേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ കുറച്ച് പാർഷ്യലായിട്ട് അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും അങ്ങനത്തെ ടൈപ്പ് സംഭവങ്ങൾ അൺസെർട്ടൺ ആയിട്ടുള്ളത് വന്നാൽ നമ്മൾ എങ്ങനെ നമുക്ക് അതിനെ ആ അങ്ങനെ പ്രോബ്ലംസ് വരുമ്പോൾ എങ്ങനെ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കേസസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നമ്മുടെ ക്ലാസിക്കൽ സെറ്റ് തിയറിയുടെ എക്സ്റ്റെൻഷനായ ഫസി സെറ്റ് തിയറി കൊണ്ടുവന്നത്. ഫസി സെറ്റ് തിയറി ഹാസ് ബീൻ അഡ്വാൻസ് ടു എ പവർഫുൾ മാത്തമാറ്റിക്കൽ തിയറി. ഇൻ മോർ ദാൻ 30,000 പബ്ലിക്കേഷൻ, ഇറ്റ് ഹാസ് ബീൻ അപ്ലൈഡ് ടു മെനി മാത്തമാറ്റിക്കൽ ഏരിയാസ് സച്ച് ആസ് ആൾജിബ്ര, അനാലിസിസ്, clustering, control theory, graph theory, measure theory, optimization, operation research, topology, and so on. In addition, alone or in combination with classical approaches, it has been applied in practice in various disciplines such as control, data processing, decision support, engineering, management, logistics, medicine, and others. അപ്പോൾ നമ്മുടെ ഫസി സെറ്റ് തിയറി എന്ന് പറയുന്നത് ആദ്യം കുറച്ച് നമ്മൾ നോർമൽ ക്ലാസിക് സെറ്റ് തിയറി ആയിട്ട് നമ്മൾ ആ ഒരു സെറ്റ് തിയറി ക്ലാസിക്കൽ സെറ്റ് തിയറി വെച്ച് നമ്മൾ പ്രോബ്ലംസ് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ഇരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് അൺസെർട്ടനിറ്റീസ് വരും. അപ്പോൾ ഈ അൺസെർട്ടനിറ്റീസൊക്കെ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ഫസി സെറ്റ് തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഫസി സെറ്റ് തിയറി നമുക്കിപ്പോൾ നമ്മുടെ മാത്തമാറ്റിക്കൽ ബ്രാഞ്ചായ ഏത് ആൾജിബ്ര ആയിക്കോട്ടെ, അനാലിസിസ് ആയിക്കോട്ടെ, ക്ലസ്റ്ററിങ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ തിയറിയിലും കോമ്പിനേഷനിലും നമ്മൾ ഫസി സെറ്റ് തിയറി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഫസി സെറ്റ് തിയറിക്ക് ഒരു നമ്മുടെ വേൾഡ് വൈഡ് ക്ലാസിക്കലി കുറേ അപ്രോച്ചസ് ഉണ്ട്. എവിടെയൊക്കെയുണ്ട്, ഡാറ്റ പ്രോസസിങ്, ഡിസിഷൻ സപ്പോർട്ട്, എഞ്ചിനീയറിംഗ്, മാനേജ്മെൻറ്, ഇപ്പോൾ എല്ലാവരുടെയും നമ്മുടെ ക്ലാസിക്കൽ സെറ്റ് തിയറിയെക്കാട്ടിലും വൈഡ്ലി നമ്മൾ യൂസ് ചെയ്യുന്ന ഏതാ, ഫസി സെറ്റ് തിയറി ഓർ ഫസി ലോജിക് ആണ്. അപ്പോൾ ഈ ഫസി സെറ്റ് തിയറിയും ഫസി ലോജിക്, ഈ ഫസി സെറ്റ് തിയറി നമ്മുടെ ക്ലാസിക്കൽ സെറ്റ് തിയറി നമ്മൾ എന്താണ് ഡിഫറൻസ്, അല്ലെങ്കിൽ എന്താണ് ഈ ഫസി സെറ്റ് തിയറി, അതെന്താണ്, ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ, ബേസിക്സ് ഓഫ് ഫസി സെറ്റ് തിയറി അതെന്താണ് നമുക്ക് പഠിക്കാം. അപ്പോൾ ഫസി സെറ്റ്സ്, നമുക്ക് എന്താണ് ഫസി സെറ്റ്സ്, ഫസി സെറ്റ്സിൻ്റെ എക്സാമ്പിൾസ്, അതുപോലെ ഫസി സെറ്റ്സിൽ നമ്മുടെ സാധാ സെറ്റ് തിയറി നമ്മൾ പറഞ്ഞു ക്രിസ്പ് സെറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്രിസ്പ് സെറ്റ്സും ക്രിസ്പ് സെറ്റ്സിൽ എന്തൊക്കെ ടേംസ് ഇവിടെ ഫസി സെറ്റിലുണ്ട്, ക്രിസ്പ് സെറ്റ്സിലും ഫസി സെറ്റിലും കോമൺ ആയിട്ടും അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സാധാ സെറ്റ് തിയറിയിലുള്ള ഇൻ്റർസെക്ഷൻ, യൂണിയൻ, കോംപ്ലിമെൻറ്റ് ഇതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഫസി സെറ്റ്സ് നോക്കാം. ഈ ഫസി സെറ്റ് എ is a pair x mu a where x is a set and a from x to closed interval 0 1 a membership function. The reference set x is called universe of discourse and for each x belongs to x the value mu a of x is called the grade of membership of x in x mu a equal to a. The function mu a is called the membership function of the fuzzy set A. The membership grade of an element x in A is also denoted by A of x. അതായത് എ ഫസി സെറ്റ്, നമ്മുടെ ഫസി സെറ്റ് നമ്മൾ ഒരു എ എന്നുള്ള ഒരു ഫസി സെറ്റാണ്. അപ്പോൾ ഈ ഫസി സെറ്റ് എ എന്ന് പറയുന്നത് എന്താണ്, എ പെയർ, അതൊരു പെയറാണ്, അതായത് രണ്ട് ടേം ഉള്ള
ഒരു ഓർഡർഡ് പെയർ അങ്ങനെ പറയാം എക്സും മ്യൂ എയും ഏ അപ്പം എക്സും മ്യൂ എയും അങ്ങനെ എക്സും മ്യൂ എയുള്ള ഒരു ഓർഡേർഡ് പെയറാണ് അതിൽ എക്സ് എന്ന് പറയുന്നത് ഒരു സെറ്റാണ് ആൻഡ് എ എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷനാണ് ഒരു മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എവിടെ ഡൊമൈൻ ഡൊമൈൻ എക്സും റേഞ്ച് 01ഉം അപ്പോൾ റേഞ്ച് 01 ആണെങ്കിൽ നമുക്ക് എന്ത് ഊഹിക്കാം മ്യൂ എയുടെ വാല്യൂ 0 to 1 സീറോ വരാം 1 വരാം അല്ലെങ്കിൽ 0നും 1നും ഇടയിലുള്ള വാല്യൂസ് മാത്രമേ മ്യൂ എയ്ക്ക് വരുള്ളൂ ഇനി എക്സ് എന്താണ് എക്സിനെ നമ്മൾ പറയുന്നത് റെഫറൻസ് സെറ്റാണ് എക്സ് അതായത് നമ്മൾ ഡൊമൈൻ ഡൊമൈനിലെ വാല്യൂസ് എക്സ് നമ്മൾ എടുക്കുന്ന ഡൊമൈനിലെ വാല്യൂസ് ആയിട്ടുള്ള വരുന്ന എക്സുകളൊക്കെ എവിടെയാണോ അതാണ് എക്സ് അതിനെ നമ്മൾ എക്സിനെ നമ്മൾ എന്താ പറയുക യൂണിവേഴ്സ് ഓഫ് ഡിസ്കോഴ്സ് എന്നാണ് നമ്മൾ ഈ എക്സ് എന്ന് പറയുന്നത് ആൻഡ് ഫോർ ഈച്ച് എക്സ് ബിലോങ്സ് ടു എക്സ് ദ വാല്യൂ മ്യൂ എ ഓഫ് എക്സ് ഈസ് കോൾഡ് ഗ്രേറ്റ് അത് ഈ എക്സ് എന്നുള്ള സെറ്റിൽ ഏത് എക്സ് എടുത്താലും അതിനൊരു മ്യൂ എ വാല്യൂ ഉണ്ട് ഏതിലേത് ഫസി സെറ്റ് എയിൽ ആ മ്യൂ എ വാല്യൂവിനാണ് നമ്മൾ പറയുന്നത് ഗ്രേഡ് ഓഫ് മെമ്പർഷിപ്പ് ജസ്റ്റ് ഗ്രേഡ് അല്ലെങ്കിൽ ഡിഗ്രി എന്നും ചിലവിടെ പറയുന്നുണ്ട് അപ്പം മ്യൂ എ എന്താണ് അതിൻ്റെ ഗ്രേഡ് എക്സിന് അതായത് ക്യാപിറ്റൽ എക്സ് എന്നുള്ള സെറ്റിലെ എക്സിന് എ എന്നുള്ള മെമ്പർഷിപ്പ് ഫംഗ്ഷനിൽ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി എന്താണ് ആ എക്സിൻ്റെ ഗ്രേഡ് അതിനെയാണ് നമ്മൾ മ്യൂ എ ഓഫ് എക്സ് എന്ന് പറയുന്നത് ആ ഫസി സെറ്റിൻ്റെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും മ്യൂ എഫ് എ ഈക്വൽ ടു ദ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ ഓഫ് ഫസി സെറ്റ് ഇനി ഈ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ ഓഫ് ഗ്രേഡ് മ്യൂ എ ഓഫ് എക്സിന് നമുക്ക് എ ഓഫ് എക്സ് എന്നും ഡിനോട്ട് ചെയ്യാം നമ്മളിത് എങ്ങനെ എഴുതുക അപ്പോൾ എ ഇസ് എ സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർ ആയിട്ട് നമ്മൾ എക്സ് എന്ന് എഴുതുക അപ്പോൾ ഫസ്റ്റ് ടേം ഇപ്പോൾ എക്സ് 1 അതിൻ്റെ ഗ്രേഡ് എക്സ് 2 അതിൻ്റെ ഗ്രേഡ് അങ്ങനെയാണ് എഴുതി പോവുക അല്ലെങ്കിൽ നമുക്കത് എങ്ങനെ എഴുതുക ഫോർ എ ഫൈനൈറ്റ് സെറ്റ് എക്സ് എക്സ് 1 എക്സ് 2 എക്സെട്ര എക്സ് എൻ ദ ഫസ്റ്റ് സെറ്റ് എ എക്സ് മ്യൂ എ ഈസ് ഓഫൺ ഡിനോട്ടഡ് ബൈ മ്യൂ എ ഓഫ് എക്സ് 1 ബാർ എക്സ് 1 മ്യൂ ഓഫ് എ എക്സ് 2 ബാർ എക്സ് 2 അത് നമുക്കൊരു ബാർ ഇട്ടിട്ട് എഴുതാൻ പറ്റും അത് ഫസ്റ്റ് അതിൻ്റെ ഗ്രേഡ് എന്താണോ ബാർ ആ ഏത് എക്സ് വാല്യൂവിൻ്റെയാണോ ഗ്രേഡ് അങ്ങനെ എഴുതി പോവാം അപ്പോൾ നമ്മൾ നോക്കണം ഈ ഈ റെപ്രസെൻറ്റേഷനിൽ എഴുതുമ്പോൾ നമ്മൾ ആദ്യം എഴുതേണ്ടത് ആ മെമ്പർഷിപ്പ് ഗ്രേഡാണ് ആദ്യം എഴുതേണ്ടത് അത് കഴിഞ്ഞിട്ടാണ് ഏത് വാല്യൂ എഴുതേണ്ടത് എന്നാൽ ഓർഡേർഡ് പെയർ ആയിട്ടുള്ള സെറ്റിൽ ഓർഡേർഡ് പെയർ ആയി എഴുതുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്നത് എക്സ് വാല്യൂ ദെൻ സെക്കൻഡ് ടേം ആയിരിക്കും കറസ്പോണ്ടിങ് ഗ്രേഡ് ഗ്രേഡ് വരിക ഇനി അപ്പോൾ ഈ മ്യൂ ഓഫ് എ എന്നുള്ള വാല്യൂ 0 to 1 വരെയുള്ള വാല്യൂ ആണെന്ന് നമ്മൾ പറഞ്ഞു 0 ആവാം 1 ആവാം അല്ലെങ്കിൽ 0നും 1നും ഇടയിലുള്ള വാല്യൂസ് ആവാൻ തുടങ്ങും അപ്പം ഈ വാല്യൂസ് കൊണ്ട് എന്താണ് മീൻ ചെയ്യുന്നത് നമുക്കറിയണ്ടേ ലെറ്റ് എക്സ് ബിലോങ്സ് ടു എക്സ് ദെൻ എക്സ് ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ എ ഇഫ് മ്യൂ ഓഫ് മ്യൂ എ ഓഫ് എക്സ് ഈക്വൽ ടു 0 ഫുള്ളി ഇൻക്ലൂഡഡ് ഇൻ എ ഇഫ് മ്യൂ എ ഓഫ് എക്സ് ഈക്വൽ ടു 1 പാർഷ്യലി ഇൻക്ലൂഡഡ് ഇൻ എ ഇഫ് 0 less than μ A of x less than 1 അതായത് നമ്മൾ ആ എക്സ് എന്നുള്ള സെറ്റിന് എല്ലാ ഒരു എക്സിലെ ഒരു മെമ്പർഷിപ്പ് ഒരു ഫംഗ്ഷൻ കൊടുക്കണം അപ്പോൾ എക്സിലെ എല്ലാ എലമെൻസിനും ഓരോ വാല്യൂ കൊടുക്കുന്നു വെച്ചാൽ ഒരു സെറ്റ് അപ്പം ഈ എക്സിലെ ഇപ്പോൾ ഒരു എക്സിലൊരു എക്സ് 1 എക്സ് 2 എക്സെട്ര എക്സ് 5 അങ്ങനെ 5 എലമെൻസ് ഉണ്ട് അപ്പോൾ ഈ 5 എലമെൻസിനെ വെച്ചിട്ട് നമ്മൾ ഓരോ ഈ എ എന്നുള്ള മാപ്പിംഗ് വെച്ചിട്ട് മെമ്പർഷിപ്പ് ഫംഗ്ഷൻ വെച്ചിട്ട് നമ്മൾ ഓരോ വാല്യൂ കൊടുക്കും അപ്പോൾ നമ്മുടെ ഈ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എ എന്നുള്ള സെറ്റിൽ ഏതൊക്കെ വാല്യൂ വരും എല്ലാ വാല്യൂവും വരും പക്ഷേ നമ്മുടെ എയിൽ ഏതൊക്കെ എക്സിൻ്റെ വാല്യൂസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എക്സ് 1 ഈക്വൽ ടു എക്സ് 1 കോമ 0 എക്സ് 2 കോമ 1 എക്സ് 3 കോമ 0.5 എക്സ് 4 കോമ 0.6 എക്സ് 5 കോമ 0.3 ഇതാണ് നമ്മുടെ സെറ്റിലെ വാല്യൂസ് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം എക്സ് 1 കോമ 0 ആണ് അപ്പം നമുക്ക് പറയാം എക്സ് 1 എന്ന് പറയുന്നത് ഈ സെറ്റിൽ നോട്ട് ഇൻക്ലൂഡഡ് അപ്പോൾ ഏതിൻ്റെ മ്യൂ വാല്യൂ ആണോ 0 എക്സ് ഏത് എക്സിന് കറസ്പോണ്ടിങ് മ്യൂ വാല്യൂ 0 ആണോ ആ ആ എക്സ് വാല്യൂ ആ സെറ്റിൽ ഇല്ല അപ്പോൾ സെറ്റിൽ ഇല്ലാത്തതിനെ നമുക്ക് എങ്ങനെ കാണിക്കാം മ്യൂ ഓഫ് എ ആ എക്സിൻ്റെ വാല്യൂ 0 ഇട്ട് കൊടുത്താൽ മതി ഇനി ഏതിൻ്റെ വാല്യൂ ആണോ 1 അപ്പോൾ ആ വാല്യൂ ഈ എ എന്നുള്ള സെറ്റിൽ ഫുള്ളി ഇൻക്ലൂഡഡ് ആണ് ഇനി ഈ 0നും 1നും ഇപ്പോൾ നമ്മൾ 0.6 എന്ന് പറഞ്ഞു 0.3 എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ് 4ഉം എക്സ് 5 ഒക്കെ പറഞ്ഞു അപ്പോൾ എക്സ് 4 എക്സ് 5 എന്താണ് പാർഷ്യലി ഇൻക്ലൂഡഡ് ഇൻ എന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതുപോലെ ദ സെറ്റ് ഓഫ് ഓൾ ഫസി സെറ്റ് ഓൺ എ യൂണിവേഴ്സ് എക്സ് ഈസ് ഡിനോട്ടഡ് ബൈ എസ് എഫ് ഓഫ് എക്സ് ഓർ എഫ് ഓഫ് എക്സ് അത് നമ്മുടെ ഒരു യൂണിവേഴ്സ് ഒരു എക്സ് എന്നുള്ള സെറ്റിന് ഒരു എക്സ് എന്നുള്ള സെറ്റിൽ നിന്ന് നമുക്ക് എത്ര വേണേ ഫസി സെറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഫസി സെറ്റ്സിൻ്റെ ഹോൾ കളക്ഷൻ ആ എല്ലാ കളക്ഷനും ചേർത്താൽ നമ്മൾ എസ് എഫ് ഓഫ് എക്സ് ഓർ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാൽ ഇതൊക്കെ മനസ്സിലാവും എക്സാമ്പിൾസ് ഓഫ് ഫസി സെറ്റ്
let the reference set x equal to abcd. അപ്പോൾ നമ്മുടെ x എന്നുള്ള റഫറൻസ് സെറ്റ് യൂണിവേഴ്സ് ഓഫ് വിസ്കോസ് എന്നുള്ള സെറ്റ് എ ബി സി ഡി ആണ്. അതിലുള്ള എലമെൻറ്റ്സ് എ യും ബിയും സി യും ഡി ആണ്. കൺസിഡർ എ ഈക്വൾ ടു ഓർഡർഡ് പെയർ എ 0.5, ബി 0.8, സി 0, ഡി 1. എ ഈസ് എ ഫസി സെറ്റ് ഓൺ എക്സ്. എക്സിലുള്ള ഒരു ഫസി സെറ്റാണ് എ. എയിലെ മെമ്പേഴ്സ് ഏതൊക്കെയാണ്? എ 0.5, ഓർഡർഡ് പെയർ ബി 0.8, ഓർഡർഡ് പെയർ സി 0, ആൻഡ് ഓർഡർഡ് പെയർ ഡി 1. അപ്പോൾ നമുക്ക് എന്ത് പറയാം? സിയും സീറോയും. അപ്പോൾ സി ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ എ. സി എന്ന് പറയുന്നത് എയിൽ ഇൻക്ലൂഡഡ് അല്ല. ഡിയുടെ ഗ്രേഡ് എന്താണ്? 1 ആണ് ഡിയുടെ ഗ്രേഡ്. അപ്പോൾ നമുക്ക് പറയാം ഡി ഈസ് ഫുള്ളി ഇൻക്ലൂഡഡ് ഇൻ എ. എയുടെയും ബിയുടെയും ഗ്രേഡൊക്കെ 0.5 0.8, അത് 0 1 ഇടയിൽ വരുന്ന വാല്യൂ ആണ്. അപ്പോൾ എയും ബിയും എന്താണ്? പാർഷ്യലി ഇൻക്ലൂഡഡ് ഇൻ എ. അടുത്ത എക്സാമ്പിൾ, ഏജ് ഓഫ് 7 ഇൻഡിവിജ്വൽസ് ആർ ഗിവൺ ബൈ എക്സ് ഈക്വൽ ടു സെറ്റ് 20, 25, 30, 35, 40, 45, 50. അപ്പോൾ ഒരു 7 ആൾക്കാരുടെ വയസ്സാണ് തന്നിട്ടുള്ളത്. ലെറ്റ് വൈ ആൻഡ് എ റെപ്രസെൻറ്റ് ഫസി സെറ്റ്സ് ഓഫ് യങ് ആൻഡ് അഡൽസ്. അപ്പോൾ യങ്സ്റ്റേഴ്സിൻ്റെയും അഡൽസും ആണ്. അപ്പോൾ ഈ യങ്സ് ആരൊക്കെയാണ് യങ്സ്റ്റേഴ്സ് എന്നുള്ള സെറ്റിൽ വരിക, ആരൊക്കെയാണ് അഡൽസ് എന്നുള്ള സെറ്റിൽ വരിക. അപ്പോൾ എല്ലാവർക്കും ഓരോ വാല്യൂ കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നോക്കാം. 20 എന്ന് പറഞ്ഞാൽ യങ്സ്റ്റർ ആണ്, ഒരു യങ് ഏജിൽ വരുന്നത്. അപ്പോൾ നമുക്ക് 20 എന്താ കംപ്ലീറ്റ് ആയിട്ട് 1 എന്നുള്ള വാല്യൂ കൊടുക്കാം. 25 അതും യങ്സ്റ്റർ, അപ്പോൾ അതിന് 1 കൊടുക്കുക. 30 കുറച്ച് യങ് കുറച്ച് ഒരു ആ യങ് എന്നുള്ള ഒരു ഏജിൽ നിന്ന് കുറച്ച് മാറി, അപ്പോൾ അത് 0.08. 35 എത്തുമ്പോൾ രണ്ടിലും യങ്ങും ആണ് എന്നാൽ അഡൾട്ടും ആണ്, അപ്പോൾ 0.5 കൊടുത്തു. 40 എടുത്തു. അപ്പോൾ ആ ഓരോ ഇതും ഏജ് മാറിക്കൊണ്ടിരിക്കും, ഏജ് കൂടുന്തോറും യങ് ആവാനുള്ള ചാൻസ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ 0.03 കൊടുത്തു. 45 നല്ല യങ്ങിലും അഡൾട്ടിൻ്റെ അടുത്തെത്തി. അപ്പോൾ ആ അപ്പോൾ നോക്കണം, ആ ഒരു അഡൾട്ടിൻ്റെ അടുത്തെത്തും തോറും ആ വാല്യൂസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. 0.1 50 പക്ക അഡൾട്ട്. അപ്പോൾ 0. അപ്പോൾ യങ്സ്റ്റേഴ്സിനെ നമ്മൾ കൊടുത്തതാണ് ഈ 20, 1, 25, 1, 30. അപ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് എക്സ് എന്നുള്ള ആ ഏജ് ഓഫ് 7 ഇൻഡിവിജ്വൽസിനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള യങ്സ്റ്ററിനെ വെച്ച് നോക്കുമ്പോഴുള്ള ഫസി സെറ്റ്. ഇനി അഡൾട്ട്സിൻ്റെ നോക്കുമ്പോഴോ, 20 എന്ന് പറഞ്ഞാൽ അഡൾട്ട് ഏജ് അല്ല, 0. 25 വേണമെങ്കിൽ ചെറുതായിട്ട് നമുക്കൊന്ന് പറയാം, ഒരു മെച്യൂറിനൊക്കെ വരുന്നുണ്ടെന്നാണ്. അപ്പോൾ അത് 0.1. 30 കുറച്ചുകൂടി വന്നു. അപ്പോൾ അങ്ങനെ അവിടെ കൂടി അഡൾട്ട്സിൻ്റെ ആകുമ്പോൾ അത് കൂടി വന്നു. അപ്പോൾ നമുക്ക് എന്ത് പറയുക, ഈ യങ്സ്റ്റർ എന്നുള്ള സെറ്റിൽ 50 ഇൻക്ലൂഡ് ചെയ്യില്ല. 50 എന്നുള്ള 50 വയസ്സുള്ള ഒരാളെ നമ്മൾ ഒരിക്കലും ചെറുപ്പക്കാരനാക്കില്ല. അതേസമയം 20 എന്നുള്ള ആളെ ഒരിക്കലും അഡൾട്ട് എന്നുള്ള സെക്ഷനിലും ഇല്ല. അപ്പോൾ അത് രണ്ടും ഇൻക്ലൂഡഡ് അല്ല. ആൻഡ് അതായത് യങ്സ്റ്ററിൽ 20 ഇൻക്ലൂഡഡ് ആണ്, എന്നാൽ 50 ഇൻക്ലൂഡഡ് അല്ല. ബാക്കിയുള്ള 25 ഇൻക്ലൂഡഡ് ആണ് ഫുള്ളി. ബാക്കി യങ്സ്റ്ററിൽ 30, 35, 40, 45 അതൊക്കെ പാർഷ്യലി ഇൻക്ലൂഡഡ് ആണ്. അതേസമയം അഡൾട്ടിലാണെങ്കിൽ 20 ഇൻക്ലൂഡഡ് അല്ല, 50 ഫുള്ളി ഇൻക്ലൂഡഡ് ആണ്. ബാക്കി 25, 30, 35, 40, 45 എന്ന് പറയുന്നത് പാർഷ്യലി ഇൻക്ലൂഡഡ് എന്നേ പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ടേംസ് അതിലുണ്ടോ, നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് അതിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. ചിലതെന്ന് ചോദിച്ചാൽ ഇല്ലെന്നും ഉണ്ടെന്നും കറക്റ്റായി പറയാൻ പറ്റുന്നത് 0.1 വാല്യൂ കൊടുക്കുക, നമ്മുടെ നോർമൽ സെറ്റുമായിട്ട് കൊടുക്കുക. ബാക്കിയുള്ള നമുക്ക് തന്നെ ഒരു ഇതില്ലാത്ത അൺസെർട്ടൺ ഫാക്ട്സ്, അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ ഫസി സെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസി സെറ്റ്സ് എന്താണ്, അതിൻ്റെ എക്സാമ്പിൾസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി നമ്മുടെ സാധാ നമ്മുടെ ക്രിസ്പ് സെറ്റും നോർമൽ സെറ്റും ഫസി സെറ്റിലും കുറേ ടേംസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെറ്റ്സ്, പിന്നെ കുറച്ച് ഓപ്പറേഷൻസ് അങ്ങനെ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് ഫസി സെറ്റിലെ ഓപ്പറേഷൻസും ബേസിക് കൺസെപ്റ്റ്സ് ആൻഡ് ടെർമിനോളജി എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം എം ടി സെറ്റ്. അപ്പോൾ എം ടി സെറ്റിൻ്റെ ഇത് കേട്ടുമ്പോൾ നമ്മുടെ സാധാ എം ടി സെറ്റ് എന്താ, നോർമൽ സെറ്റിൽ എം ടി സെറ്റ് ഉണ്ടാ, നോർമൽ സെറ്റിൽ നൾ സെറ്റ്, അതായത് ആ സെറ്റിൽ ഒരു എലമെൻറ്റും ഇല്ലെങ്കിൽ അതെന്താണ് നൾ സെറ്റ്. അപ്പോൾ അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും. ചെറിയൊരു ഡിഫറൻസ്, ചെറിയൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് പറയാന്നുള്ളത്, അത്ര ഒരു ഡിഫറൻസ് ഉള്ളൂ, സ്ലൈറ്റ് ഡിഫറൻസ്. പക്ഷേ കൺസെപ്റ്റ് രണ്ടും സെയിം ആണ്. എ ഫസി സെറ്റ് എ ഈക്വൽ ടു എക്സ് മ്യൂ എ ഈ സെറ്റ് ടു ബി എം ടി ഓർ എ ഈക്വൾ ടു നൾ സെറ്റ് ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഫോർ ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് μ(a)(x) ഈക്വൽ ടു 0. അതായത് എ എന്നുള്ള ഫസി സെറ്റ് നൾ സെറ്റിനോട് ഈക്വൽ ആണ് അല്ലെങ്കിൽ എം ടി ആണെന്ന് പറയണമെങ്കിൽ നമ്മുടെ എക്സ് ഉണ്ടല്ലോ, നമ്മുടെ യൂണിവേഴ്സൽ ഡിസ്കോസ് സെറ്റ് എക്സിലെ ഏത് എലമെൻറ്റ് എക്സ് എടുത്താലും അതിൻ്റെ ഗ്രേഡ്
സീറോ ആണ്, അതിൻ്റെ ഗ്രേഡ് സീറോ ആവണം. അപ്പോൾ അതിൻ്റെ ഗ്രേഡ് സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം, അത് എയിൽ ഇല്ല എന്ന് പറയാം. അപ്പോൾ ഒരു എക്സിലും എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ മൂന്ന് എലമെൻസ് ഉണ്ട്. ഈ മൂന്ന് എലമെൻസിൻ്റെയും ഗ്രേഡ് സീറോ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, എക്സ് വൺ നോട്ട് ഇൻക്ലൂഡഡ്, എക്സ് ടു നോട്ട് ഇൻക്ലൂഡഡ്, എക്സ് ത്രീ മൂന്നും എയിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ എയിൽ എലമെൻസ് ഏതൊക്കെയാ എന്ന് വെച്ചാൽ നമുക്ക് പറയാനായിട്ട് എയിൽ എലമെൻസ് ഇല്ല. സോ അവിടെ എന്താണ്, ഒന്നുമില്ല. അപ്പോൾ എന്താ എം ടി, മനസ്സിലായോ? എം ടി സെറ്റ് എന്ന് പറയുമ്പോൾ ആ എക്സിലെ ഏത് എലമെൻ്റ് എടുത്താലും ആ എലമെൻറ്റിൻ്റെയൊക്കെ ഗ്രേഡ് സീറോ ആണെങ്കിൽ മാത്രം എ എന്നുള്ളത് എം ടി സെറ്റ് ആവുള്ളൂ. ഇനി ഈക്വൽ സെറ്റ്, ഈക്വൽ സെറ്റ് നമ്മളിവിടെ അവിടെ എന്താണ് ഈക്വൽ ഈക്വൽ സെറ്റ് എന്ന് പറയുന്നത്, ടു സെറ്റ്സ് എ ആൻഡ് ബി ആർ ഈക്വൽ ഇഫ് ആൻഡ് ഓൺലി ഇഫ് എ ഈക്വൽ ടു ബി. അതേ സംഭവം തന്നെ ടു ഫസി സെറ്റ്സ് എ ആൻഡ് ബി ആർ ഈക്വൽ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഫോർ ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ എ ഓഫ് എക്സ് ഈക്വൽ ടു മ്യൂ ബി ഓഫ്, അതായത് എക്സിലെ ഏത് എക്സ് വാല്യൂ എടുത്താലും അതിൻ്റെ ഗ്രേഡ് വിത്ത് റെസ്പെക്ട് ടു എയിലും വിത്ത് റെസ്പെക്ട് ടു ബിയിലും, എ എന്നുള്ള ഫസി സെറ്റിലെ എക്സിൻ്റെ ഗ്രേഡ് എന്താണോ അതേ ഗ്രേഡ് തന്നെയാണ്, അതേ ഗ്രേഡ് തന്നെയാണ് ബി എന്നുള്ള ഫസി സെറ്റിലും ആണെങ്കിൽ, അങ്ങനെ എക്സ് എക്സിനുള്ള യൂണിവേഴ്സ് ഓഫ് ഡിസ്കോസിലെ ഏത് എലമെൻറ്റിലും എയിലുള്ള അതേ ഗ്രേഡ്, എ എന്നുള്ള സെറ്റ് ഫസി സെറ്റിലുള്ള അതേ ഗ്രേഡ് തന്നെയാണ് ബി എന്നുള്ള ഫസി സെറ്റിലും ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, എ ആൻഡ് ബി ആർ ഈക്വൽ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ സെറ്റ് തിയറിയിലെ മെയിൻ സാധനമാണ്, മെയിൻ ഒരു എന്താ പറയുക, ഒരു ടെർമിനോളജിയാണ് സബ്സെറ്റ്. അപ്പോൾ എ ഫസി സെറ്റ് എ ഈസ് ഇൻക്ലൂഡഡ് ഇൻ എ ഫസി സെറ്റ് ബി, അതായത് എ എന്ന് പറയുന്നത് സബ്സെറ്റ് ഓഫ് ബി, ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഫോർ ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ എ ഓഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു മ്യൂ ബി ഓഫ് എക്സ്. അതായത് ഒരു ഫസി സെറ്റ് എ ഉണ്ട്, വേറൊരു ഫസി സെറ്റ് ബി ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ എ എന്നുള്ള ഫസി സെറ്റ് ബിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എ സബ്സെറ്റ് ഓഫ് ബി എന്ന് പറയണമെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് ഓഫ് ഡിസ്കോസ് ആ എക്സിലെ ഏത് എലമെൻ്റ് എക്സ് എടുത്താലും ആ എക്സിൻ്റെ മ്യൂ എ വാല്യൂ എന്ന് പറയുന്നത് മ്യൂ ബി വാല്യൂനോടൊക്കെ ചെറുതായിരിക്കാം. അതായത് എക്സിൻ്റെ ഗ്രേഡ് എയിൽ എത്രയാണോ ആ വാല്യൂവിനെ ആ വാല്യൂ എന്ന് പറയുന്നത് ബിയിലെ എക്സിൻ്റെ ഗ്രേഡിനെക്കാട്ടിലും ചെറുതായിരിക്കാം. അപ്പോൾ എക്സിൻ്റെ ഗ്രേഡ് എ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എക്സിലെ ഗ്രേഡ് എക്സിൻ്റെ ഗ്രേഡ് ഇൻ ബി ആണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് പറയുള്ളൂ, എ സബ്സെറ്റ് ഓഫ് ബി എന്ന് പറയുള്ളൂ. ഇനി ഫസി സെറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ടെർമിനോളജിയാണ് ആൽഫ കട്ട് ആൻഡ് സ്ട്രോങ് ആൽഫ കട്ട്. വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൺസെപ്റ്റ് ഓഫ് ഫസി സെറ്റ് ഈസ് ദ കൺസെപ്റ്റ് ഓഫ് ആൽഫ കട്ട് ആൻഡ് ഇറ്റ്സ് വേരിയൻറ്റ് സ്ട്രോങ് ആൽഫ കട്ട്. അതായത് ഫസി സെറ്റിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കൺസെപ്റ്റാണ് ആൽഫ കട്ടും അതിൻ്റെ ഒരു വേരിയൻ്റാണ് സ്ട്രോങ് ആൽഫ കട്ടും. അപ്പോൾ എന്താണ് ആൽഫ കട്ട്? ലെറ്റ് എ ബി എ ഫസി സെറ്റ്, എ ഈക്വൽ ടു എക്സ് മ്യൂ എ, മ്യൂ എ ഈസ് ഫ്രം എക്സ് ടു സീറോ വൺ ആൻഡ് എനി നമ്പർ എ ബിലോങ്സ് ടു ക്ലോസ് ഇൻ്റർവെൽ സീറോ വൺ. ദ ആൽഫ കട്ട് ആൽഫ എ ഈസ് ദ ക്രിസ്പ് സെറ്റ് ഡിഫൈൻഡ് ബൈ ആൽഫ എ ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് മ്യൂ ഓഫ് x such that mu a of x greater than alpha. അത് ആൽഫ കട്ട്, അതായത് നമ്മൾ എ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫസി സെറ്റാണ്, എങ്ങനെ എക്സ് മ്യൂ ആണ്, മ്യൂ ഓഫ് എ എന്ന് പറയുന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷനാണ്, എക്സ് ടു സീറോ വൺ അതെല്ലാം ഓക്കെ. ഇനി എനി നമ്പർ ആൽഫ, എനി നമ്പർ ആൽഫ എന്ന് പറയുന്നത് ഒരു നമ്പറാണ്, പക്ഷേ എങ്ങനെയുള്ള നമ്പറാണ്, സീറോനും വണ്ണിനും ഇടയ്ക്കുള്ളതും സീറോനും വണ്ണിനും ഈക്വൽ ആയതും, അതായത് സീറോയോ വണ്ണോ അല്ലെങ്കിൽ സീറോയും വണ്ണിനും ഇടയ്ക്കുള്ളത് നമ്മുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ്റെ റേഞ്ചിൽ വരുന്ന എലമെൻസ് ഏതൊക്കെ അതുമായിട്ട് ഈക്വൽ ആവാനോ അല്ലാതിരിക്കാനോ ചാൻസ് ഇല്ല. അത് സീറോ ടു വൺ എന്നുള്ള ആ ഒരു ക്ലോസ് ഇൻ്റർവൽ വരുന്ന ഏതോ ഒരു വാല്യൂ, ഏത് വാല്യൂ ആണോ എടുക്കാം നമുക്ക് ആൽഫ, അതിനെ ആൽഫ കട്ട് എന്ന് പറയണമെങ്കിൽ ഇസ് ദ ആൽഫ കട്ട് എന്ന് പറയുന്നത് ക്രിസ്പ് സെറ്റാണ്, അതായത് ആൽഫ കട്ട് എന്ന് പറയുന്നത് ഓർഡർഡ് പെയർ അല്ല. ക്രിസ്പ് സെറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഡിസ്റ്റിങ്ക് ആയിട്ട് നമുക്ക് ഓരോ വാല്യൂസ് ഉണ്ട്, ഓർഡർഡ് പെയർ ആയിട്ടല്ല. ക്രിസ്പ് നമ്മുടെ സാധാ സെറ്റ് തിയറി, നമ്മുടെ നോർമൽ സെറ്റിലെ സെറ്റ് എങ്ങനെയാണോ ആ ഓരോ സിംഗുലർ എലമെൻസ് വെച്ചുള്ള, സിംഗുലർ അല്ല ഓരോരോ എലമെൻസ് വെച്ചുള്ള ആ വാല്യൂസാണ് ഈ ആൽഫ എ എന്നുള്ള സെറ്റിൽ വരിക, ആൽഫ കട്ട് എന്നുള്ള സെറ്റിൽ വരിക. അതെങ്ങനെയാണ്, സെറ്റ് ഓഫ് ഓൾ എക്സ്, അതായത് സെറ്റ് ഓഫ് ഓൾ എക്സ് മ്യൂ എ ഓഫ്, അതായത് എക്സിലെ ഏതൊക്കെ എക്സിൻ്റെ വാല്യൂ നമ്മളിപ്പോൾ ആൽഫ കട്ടിന് ഇപ്പോൾ ആൽഫ ഒരു വാല്യൂ കൊടുത്താൽ ആ വാല്യൂവിനെക്കാട്ടിലും കൂടുതൽ ആൽഫ ആൽഫ ഏതെങ്കിലും നമ്പറാണെങ്കിൽ ആൽഫ എന്നുള്ള നമ്പറിനേക്കാൾ വലിയ ഗ്രേഡ് വരുന്ന, അത് മ്യൂ ഓഫ് എ വലിയ ഗ്രേഡ് വരുന്ന എക്സ് വാല്യൂസിൻ്റെ സെറ്റിനെയാണ് നമ്മൾ എന്താ പറയുക ആൽഫ കട്ട് എന്ന് പറയുന്നത്. വലുതോ അതിനോട് ഈക്വൽ ആവുക, ആൽഫയാണെങ്കിൽ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് ആൽഫയിനെക്കാട്ടിലും വലുതോ ആൽഫയോട് ഈക്വലോ ആയി വരുന്ന
എക്സ് വാല്യൂസിൻ്റെ സെറ്റാണ് ആൽഫ കട്ട്. അപ്പോൾ സ്ട്രോങ് ആൽഫ കട്ട് എന്തായിരിക്കും? സ്ട്രോങ് ആൽഫ കട്ട് ഡിനോട്ടഡ് ബൈ ആൽഫ പ്ലസ് എ ഇസ് ദ ക്രിസ്പ് സെറ്റ് ഡിഫൈൻഡ് ബൈ ആൽഫ പ്ലസ് എ ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ എ. അതായത് നമ്മുടെ ഗ്രേഡ് എന്ന് പറയുന്നത് ആൽഫനെക്കാട്ടിലും വലുതെന്ന് മാത്രമേ ഉള്ളൂ, ഈക്വൽ എന്നുള്ള ഇക്വാലിറ്റി അവിടെ വരില്ല. ആൽഫനെക്കാട്ടിലും ആൽഫയെക്കാട്ടിലും വലുത് ഗ്രേഡ് വരുന്ന എല്ലാ എക്സ് വാല്യൂസിനെയും സെറ്റാണ് ആൽഫ പ്ലസ് എ സ്ട്രോങ് ആൽഫ കട്ട് എന്ന് പറയുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാൽ അത് നമുക്ക് വേഗം മനസ്സിലാവും. എക്സാമ്പിൾ, ലെറ്റ് എ ഈക്വൾ ടു സെറ്റ് ഓർഡർഡ് ബൈ എ 0.3, ബി 0.5, സി 0.8, ഡി 0.9. ആൽഫ ഈക്വൾ ടു 0.5. അപ്പോൾ ആൽഫ കട്ട് 0.5 കട്ട് ഓഫ് എ. 0.5 കട്ട് നമ്മുടെ ആൽഫ കട്ടിൻ്റെ ഡെഫിനിഷൻ പ്രകാരം എന്താ? ഈ ആൽഫയുടെ എക്സ് ഏതൊക്കെ എക്സ് വാല്യൂസിൻ്റെ ഗ്രേഡാണോ ആൽഫയെക്കാട്ടിലും വലുതും ആൽഫയോട് ഈക്വലായി വരുന്നത് ആ കറസ്പോണ്ടിങ് എക്സ് വാല്യൂസിൻ്റെ സെറ്റിനെയാണ് നമ്മൾ ആൽഫ കട്ടിലെ എലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ 0.5 കട്ട് ഓഫ് എ. 0.5 കട്ട് ഓഫ് എയിൽ ഏതൊക്കെ വരും? 0.5 ഗ്രേഡായി വരുന്നതും 0.5നെക്കാട്ടിലും വലിയ വാല്യൂസ് ഗ്രേഡായി വരുന്ന കറസ്പോണ്ടിങ് വാല്യൂസ് അത് ഏതൊക്കെയാണ്? ഇവിടെ ഇവിടെ നോക്കുമ്പോൾ ബിയും സിയും ഡിയും. ബിയുടെ 0.5 ആണ് ഗ്രേഡ്, സിയുടെ ഗ്രേഡ് 0.8, ആൻഡ് ഡിയുടെ ഗ്രേഡ് 0.9. ബി സി ഡി എന്ന എലമെൻറ്റ്സ് ആണ് 0.5 കട്ട് ഓഫ് എയിൽ വരിക. ഇതിൻ്റെ സ്ട്രോങ് കട്ടാണെങ്കിലോ, സ്ട്രോങ് കട്ടാണെങ്കിൽ 0.5 ആ കറസ്പോണ്ടിങ് ആൽഫ വാല്യൂ ആ ആൽഫ വാല്യൂ ഗ്രേഡായി വരുന്ന എലമെൻ്റ് അതിൽ ഇൻക്ലൂഡ് ചെയ്യില്ല. സോ 0.5 പ്ലസ് കട്ടിലിപ്പോൾ നമ്മുടെ ഇതിൽ ബി എന്ന് പറയുന്നത് 0.5 ആണ് ബിയുടെ ഗ്രേഡ്. ബി എന്നുള്ള എലമെൻറ്റ് വരില്ല. 0.5നെക്കാട്ടിലും വലിയ വാല്യൂസ്, 0.5നെക്കാട്ടിലും വലിയ വാല്യൂസ് ഇവിടെ നോക്കുമ്പോൾ ഏതൊക്കെയാണ്? 0.8ഉം 0.9ഉം. 0.8ഉം 0.9ഉം ഗ്രേഡായി വരുന്ന സിയും ഡിയും ആണ് നമ്മുടെ 0.5 പ്ലസ് എ എന്നുള്ള ഫസി സെറ്റിൽ വരിക. ഇനി ലെവൽ സെറ്റ്. എന്താണ് ലെവൽ സെറ്റ്? ദ സെറ്റ് ഓഫ് ഓൾ ലെവൽസ് ആൽഫ ബിലോങ്സ് ടു ക്ലോസ്ഡ് ഇൻ്റർവൽ 0, 1 ദാറ്റ് റെപ്രസെൻറ്റ്സ് ഡിസ്റ്റിങ്ക്ട് ആൽഫ കട്ട്സ് ഓഫ് എ ഗിവൺ ഫസി സെറ്റ് എ ഈസ് കോൾഡ് ലെവൽ സെറ്റ് ഓഫ് എ. ലെവൽ ഓഫ് എ ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ ആൽഫ സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഈക്വൽ ടു ആൽഫ ഫോർ സം എക്സ് ബിലോങ്സ് ടു എക്സ്. അതായത് ലെവൽ എന്ന് പറയുന്നത്, ലെവൽ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ആൽഫ എന്താണ്, ക്ലോസ് ഇൻ്റർവൽ 0, 1 വരുന്ന വാല്യൂസാണ് ആൽഫ എന്നറിയാം. നമുക്ക് ആൽഫ എന്നുള്ള ഏത് വേണമെങ്കിലും ഈ കറസ്പോണ്ടിങ് ആൽഫ ഈ ഫസി സെറ്റിലെ ഗ്രേഡായി വരുന്നത് നമുക്ക് ഒരു നിർബന്ധമില്ല. അപ്പോൾ ലെവൽ ഒരു സെറ്റിൻ്റെ ലെവൽ എന്ന് പറയുന്നത് ദ സെറ്റ് ഓഫ് ആൽഫ, അത് എ എന്നുള്ള ഫസി സെറ്റിൻ്റെ ലെവൽ എന്ന് പറയുന്നത് എന്താണ്, കളക്ഷൻ ഓഫ് ആൽഫാസ്. എങ്ങനെയുള്ള ആൽഫാസ്? ഈ ആ ഫസി സെറ്റിൽ ഗ്രേഡായി വരുന്ന ആൽഫാസിനെയാണ്. അതാണ് ഇൻ ടേംസ് ഓഫ്, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏതൊക്കെ ഗ്രേഡുകളാണ് നമുക്ക് ആൽഫ കട്ടാക്കാൻ പറ്റുന്ന ഗ്രേഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് എക്സാമ്പിൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കൺസിഡർ ദ പ്രീവിയസ് എക്സാമ്പിൾ ഓഫ് ദ ഫസി സെറ്റ്. നമ്മുടെ പ്രീവിയസ് എക്സാമ്പിൾ ഏതൊക്കെയായിരുന്നു? എ ഈക്വൾ ടു ഓർഡർ പെയർ എ 0.3, ബി 0.5, സി 0.8, ആൻഡ് ഡി 0.9. അപ്പോൾ ഇതിൽ നമുക്ക് ഈ എ എന്നുള്ള സെറ്റ് നമുക്ക് ഏതൊക്കെ ആൽഫ കട്ട് കൊടുക്കുക? 0 കട്ട് കൊടുക്കുക, 1 കട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 0 നും 1 നും ഇടയിലുള്ള ഏത് വാല്യൂസ് വേണമെങ്കിൽ നമുക്ക് കട്ടായിട്ട് കൊടുക്കാൻ പറ്റും, ആൽഫ കട്ടിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലെവൽ എന്ന് പറയുന്നത് ഇതിൽ ഏതൊക്കെ ഗ്രേഡുകൾ വന്നിട്ടുണ്ട്? 0.3, 0.5, 0.8 ആൻഡ് 0.9. ഈ 4 കട്ടുകൾ മാത്രം ഇതിലുള്ളതാണ്. ഈ 4 കട്ടുകളും ഈ 4 വാല്യൂസ്, ഈ ആൽഫ വാല്യൂസ് എന്താണ് ഇതിലെ ഗ്രേഡായിട്ട് വരുന്നത്. അപ്പം ഇതേ വാല്യൂസിൻ്റെ സെറ്റാണ് നമ്മൾ ലെവൽ ഓഫ് എ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ലെവൽ ഓഫ് എ എന്താണ്? 0.3, 0.5, 0.8 ആൻഡ് 0.9. ഇനി നമ്മൾ ആൽഫ കട്ടും സ്ട്രോങ് ആൽഫ കട്ടും എന്താണെന്ന് പഠിച്ചു. അപ്പോൾ ആ ആൽഫ കട്ടിന് സ്ട്രോങ് ആൽഫ കട്ടിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രോപ്പർട്ടിയാണ്. ആൻഡ് ഇമ്പോർട്ടൻറ്റ് പ്രോപ്പർട്ടി ഓഫ് ബോത്ത് ആൽഫ കട്ട്സ് ആൻഡ് സ്ട്രോങ് ആൽഫ കട്ട് ഈസ് ഫോർ എനി ഫസി സെറ്റ് എ ആൻഡ് എനി പെയർ ആൽഫ 1 ആൽഫ 2 ബിലോങ്സ് ടു ക്ലോസ് ഇൻ്റർവെൽ 0, 1 ഓഫ് ഡിസ്റ്റിങ്ക്ട് വാല്യൂസ് സച്ച് ദാറ്റ് ആൽഫ 1 ലെസ് ദാൻ ആൽഫ 2 വി ഹാവ് ആൽഫ 1 കട്ട് ഓഫ് എ സൂപ്പർ സെറ്റ് ഓഫ് ആൽഫ 2 കട്ട് ഓഫ് എ ആൻഡ് ആൽഫ 1 പ്ലസ് എ സൂപ്പർ സെറ്റ് ഓഫ് ആൽഫ 2 പ്ലസ് എ. അതായത് നമ്മുടെ ഒരു ഫസി സെറ്റ് എ ഉണ്ട്, അതുപോലെ ആ ഫസി സെറ്റ് എന് നമ്മുടെ രണ്ട് ആൽഫ വാല്യൂസ് ഉണ്ട്, ഡിസ്റ്റിങ്ക്ട് ആൽഫ വാല്യൂസ്. അതായത് ആൽഫ 1ഉം ആൽഫ 2ഉം ഡിസ്റ്റിങ്ക്ട് ആണ്, ഈക്വൽ അല്ല. അതിൻ്റെ വാല്യൂ നമുക്കറിയാം 0, 1 ക്ലോസ് ഇൻ്റർവൽ 0, 1 എല്ലാം ഈ ആൽഫ 1 ആൽഫ 2. അത് മാത്രമല്ല, ഈ ആൽഫ 1 ആൽഫ 2 എങ്ങനെയുള്ള വാല്യൂസാണ്? ആൽഫ 1 ലെസ് ദാൻ ആൽഫ 2. അപ്പോൾ ആൽഫ 1 എന്ന് പറയുന്നത് ആൽഫ 2നേക്കാളും ചെറിയൊരു നമ്പറാണ്. അങ്ങനെയെങ്കിൽ എന്താണ് പറയുന്നത്?
ആൽഫ വൺ കട്ട് ഓഫ് എ സൂപ്പർ സെറ്റ് ഓഫ് ആൽഫ ടു കട്ട് ഓഫ് എ എന്നാണ് പറയുന്നത്. ജസ്റ്റ് ബൈ ഡെഫിനിഷൻ നമുക്കറിയാം നമ്മുടെ ആൽഫ വൺ കട്ട് എന്താണ്? ദ സെറ്റ് ഓഫ് ഓൾ എക്സ് വാല്യൂസ് ദ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാറ്റ് ആൽഫ വൺ, അതായത് ആൽഫ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ വൺ, അതായത് ആൽഫ വണ്ണിനേക്കാൾ ഈക്വലോ അതിനേക്കാളും വലിയ വലിയ ഗ്രേഡ്സ് വരുന്ന എക്സിൻ്റെ കളക്ഷനാണ് നമ്മൾ ആൽഫ വൺ കട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആൽഫ വൺ എന്ന് പറയുന്നത് ആൽഫ ടുവിനെക്കാട്ടിലും ചെറുതാണ്. അപ്പോൾ ആൽഫ ടു കട്ടിൽ വരുന്നുണ്ട് ആൽഫ ടുവിനെക്കാട്ടിലും ഈ ആൽഫ ടുവിനോട് ഈക്വലോ അല്ലെങ്കിൽ അതിനേക്കാളും വലുതായി ഗ്രേഡ്സ് വരുന്ന എല്ലാ എക്സുകളുടെയും കളക്ഷനാണ്. അപ്പോൾ ഈ ആൽഫ ടു കളക്ഷനിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ദ സെറ്റ് ആൽഫ ടു കളക്ഷനിലുള്ള എലമെൻസിനെ കാട്ടിലും എക്സ്ട്രാ എലമെൻസ് ആൽഫ വൺ കട്ടിൽ വരുമല്ലോ. എന്നാൽ ആൽഫ വൺ കട്ടിൽ എന്താ പറയുക, ഇപ്പോൾ ആൽഫ ഇപ്പോൾ ഒരു നമ്മുടെ പ്രീവിയസ് എക്സാമ്പിൾ നോക്കും. പ്രീവിയസ് എക്സാമ്പിളിൽ എ ഈക്വൽ ടു 0.3, 0.5, 0.8, 0.9 ഇതാണ് നമ്മുടെ ആൽഫാസ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു 0.5 കട്ടും 0.8 കട്ടും എടുത്തു. 0.5 കട്ടിൽ ഏതൊക്കെ എലമെൻസാണ് വന്നതെന്ന്, ബി സി ഡി ആണ് 0.5 കട്ടിൽ വന്നത്. 0.8 കട്ട് എടുക്കുക. 0.8 എന്ന് പറയുന്നത് 0.5നെക്കാട്ടിലും വലുതാണ്. 0.8 നമ്മുടെ ആൽഫ ടു, 0.5 നമ്മുടെ ആൽഫ വൺ. 0.8 കട്ടിലാണെങ്കിൽ സിയും ഡിയും വരുള്ളൂ. അപ്പം നമുക്ക് നോക്കാം, 0.5 കട്ടിൽ ബി സി ഡി വന്നു, 0.8 കട്ടിൽ സി ഡി എന്ന് വന്നു. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കണ്ടതന്നെ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും, ബി സി ഡി എന്നുള്ള സെറ്റിൻ്റെ സബ്സെറ്റാണ് സെറ്റ് സി ഡി എന്നുള്ളത്. അപ്പം നമുക്ക് എന്ത് പറയാൻ പറ്റും, ഈ സി ഡി എന്ന് പറയുന്നത് തന്നെ 0.8 കട്ടാണ്. 0.8 കട്ട് ഈസ് കണ്ടെയ്ൻഡ് ഇൻ 0.5 കട്ട്, അതായത് ആൽഫ ടു കട്ട് ഈസ് കണ്ടെയ്ൻഡ് ഇൻ ആൽഫ വൺ കട്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ സ്ട്രോങ് കട്ടിലും. സ്ട്രോങ് കട്ടിൽ ഇപ്പോൾ സ്ട്രോങ് കട്ടാണെങ്കിൽ എന്താണ്, 0.5 സ്ട്രോങ് കട്ട് നോക്കൂ. 0.5 സ്ട്രോങ് കട്ട് കഴിഞ്ഞാൽ നമുക്ക് സിയും ഡിയും മാത്രമേ വരുള്ളൂ. 0.8 ആണ് ഡി മാത്രമേ വരുള്ളൂ. അപ്പം ഡി എന്ന് പറയുന്നത് സെറ്റ് സി ഡിയിൽ കണ്ടെയ്ൻഡ് ആണ്. സോ ആൽഫ വൺ പ്ലസ് എ സൂപ്പർ സെറ്റ് ഓഫ് ആൽഫ ടു പ്ലസ് എ ആൻഡ് ആൽഫ വൺ എ സൂപ്പർ സെറ്റ് ഓഫ് ആൽഫ ടു എ. ഇനി അടുത്ത ടെർമിനോളജി, ദ സപ്പോർട്ട് ഓഫ് എ ഫസി സെറ്റ്. ദ സപ്പോർട്ട് ഓഫ് എ ഫസി സെറ്റ് എ വിത്തിൻ എ യൂണിവേഴ്സൽ സെറ്റ് എക്സ് ഈസ് ദ ക്രിസ്പ് സെറ്റ് ദാറ്റ് കണ്ടെയ്ൻസ് ഓൾ ദ എലമെൻസ് ഓഫ് എക്സ് ദാറ്റ് ഹാവ് നോൺ സീറോ മെമ്പർഷിപ്പ് ഗ്രേഡ്സ് ഇൻ എ ആൻഡ് ഈസ് ഡിനോട്ടഡ് ബൈ എസ് ഓഫ് എ ഓർ സീറോ പ്ലസ് എ. അതായത് ഒരു ഫസി സെറ്റിൻ്റെ സപ്പോർട്ട് എന്താണ്, ഒരു ഫസി സെറ്റിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്, ഈ വിത്തിൻ ദ യൂണിവേഴ്സൽ സെറ്റ്, ആ നമ്മുടെ യൂണിവേഴ്സൽ സെറ്റ് എക്സോ ആയിട്ട് വെച്ച് അതിൽ തന്നെയുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്, അതൊരു ക്രിസ്പ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ക്രിസ്പ് സെറ്റാണ്, അത് നമ്മുടെ നോർമൽ സെറ്റാണ്. അത് അതിൽ ഡിസ്റ്റിങ്ക്ട് വാല്യൂസ് ആണ്, ഇങ്ങനെ നമ്മുടെ ഓർഡർ പെയർ വാല്യൂസ് അല്ല അതിൽ വരിക. അതെങ്ങനെ ഓൾ ഏതൊക്കെ എലമെൻറ്റ്സ്, അത് സപ്പോർട്ട് ഓഫ് എ എന്ന് പറയുന്നത് അതിൻ്റെ ഡിഗ്രി അല്ലെങ്കിൽ നമ്മുടെ ഗ്രേഡ് എന്ന് പറയുന്നത് നോൺ സീറോ. ഗ്രേഡ് നോൺ സീറോ എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഗ്രേഡിന് ഏതൊക്കെ വാല്യൂ വെച്ചാൽ സീറോ ഒഴിച്ച് ബാക്കി എല്ലാ വാല്യൂസും വരുന്ന ഗ്രേഡ് വരുന്ന ഇത്. അപ്പോൾ ഗ്രേഡ് നോൺ സീറോ ഗ്രേഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സീറോ വാല്യൂ വന്നാൽ നമുക്ക് ആ വാല്യൂ ആ സെറ്റിൽ ഇല്ല. അപ്പോൾ ആ നമ്മൾ പക്ഷേ നമ്മൾ ഫസി സെറ്റ് ചെയ്യുമ്പോൾ എന്ത് എക്സ് ഇപ്പോൾ ഒരു എക്സ് വൺ എൻ്റെ ഗ്രേഡ് സീറോ ആണെങ്കിൽ എക്സ് വൺ സീറോ എന്നുള്ള ഔഡർ പെയർ എടുത്ത് തരും. പക്ഷേ ഈ എക്സ് വൺ ഒഴിച്ച് ബാക്കിയുള്ളതിനൊക്കെ സീറോ അല്ലാത്തതാണ് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ആ ബാക്കിയുള്ള എലമെൻസിൻ്റെ ബാക്കിയുള്ള എലമെൻസിലെ എക്സ് വാല്യൂസിൻ്റെ കളക്ഷൻ, അതാണ് നമ്മുടെ സപ്പോർട്ട്. എസ് ഓഫ് എ ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ. മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ. ഇതിൽ നമുക്ക് വേറൊരു കാര്യം കൂടി നമുക്ക് ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, സീറോ വരുന്നില്ല, ഗ്രേറ്റർ ദാൻ സീറോ എന്നാണ്. ഞാൻ അപ്പോൾ സീറോ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ഗ്രേഡ് സീറോ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നമുക്ക് വിത്ത് ആൽഫ കട്ടിൻ്റെ ഡെഫിനേഷൻ പ്രകാരം നമുക്ക് എന്ത് പറയാൻ പറ്റും, എസ് ഓഫ് എന്ന് നമുക്ക് സീറോ പ്ലസ് കട്ട് ഓഫ് എ എന്നും പറയാൻ പറ്റും. ആ ആൽഫ കട്ട് എന്താണ്, ക്രിസ്പ് സെറ്റാണ്, എക്സ് വാല്യൂസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ സപ്പോർട്ട് ഓഫ് എ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് കോർ ഓഫ് എ, ദ വൺ കട്ട്, വൺ ഈസ് ഓഫൺ കോൾഡ് ദ കോർ ഓഫ് എ ഓർ കോർ കോർ ഓഫ് എ ഓർ കോർ ഓഫ് എ ഈസ് ദ സെറ്റ് എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഈക്വൽ ടു വൺ. അതായത് എന്താണ് ഒരു സെറ്റിൻ്റെ കോർ, വൺ കട്ട്. വൺ കട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കറിയാം ആൽഫയുടെ വാല്യൂസ് സീറോനും വൺ വരെയുള്ളൂ, നമ്മുടെ ഡിഗ്രിയുടെ വാല്യൂ സീറോ തൊട്ട് വൺ വരെയുള്ളൂ. അപ്പോൾ വൺ കട്ടിൻ്റെ അർത്ഥം എന്താണ്, വൺ എന്നുള്ളത് വണ്ണോ വണ്ണിൽ കൂടുതൽ
വാല്യൂ ഗ്രേഡായി വരണം. വണ്ണിൽ കൂടുതൽ വാല്യൂ ഒരിക്കലും ഗ്രേഡായി വരില്ല. പിന്നെ ഏതാണ് വൺ വരണ ചാൻസ്. അപ്പോൾ ഈ വൺ വരണ ചാൻസ് എന്ന് പറഞ്ഞാൽ ആ സെറ്റിൽ ഫുള്ളി ഇൻക്ലൂഡഡ് വാല്യൂസ്. അപ്പോൾ ആ സെറ്റിൽ ഫുള്ളി ഇൻക്ലൂഡഡ് വാല്യൂസ് ആയി വരണ എക്സിൻ്റെ കളക്ഷനെയാണ് നമ്മൾ വൺ കെട്ടണം. ചിലപ്പോൾ ഒരു എലമെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ രണ്ട് എലമെൻറ്റ്സ് ആയിരിക്കും. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒരു യങ്സ്റ്ററിൻ്റെ എക്സാമ്പിളിൽ 20 and 25 നമ്മൾ വൺ വാല്യൂ കൊടുത്താൽ, അത് രണ്ടും യങ്സ്റ്റർ സെക്ഷൻ വരുമ്പോൾ ദ സെറ്റ് 20 and 25 എന്നുള്ളത് നമ്മുടെ വൺ കട്ടിൽ വരും. ഇനി ദ ഹൈറ്റ് ഓഫ് എ ഫസി സെറ്റ്. അപ്പോൾ ഫസി സെറ്റിൻ്റെ ഹൈറ്റ് ആ ടേം എന്താണെന്ന് പറയാൻ നോക്കാം. ദ ഹൈറ്റ് ഓഫ് എ ഫസി സെറ്റ് എ ഈസ് ദ ലാർജസ്റ്റ് മെമ്പർഷിപ്പ് ഗ്രേഡ് ഒബ്ടെയിൻഡ് ബൈ എനി എലമെൻറ്റ് ഇൻ ദാറ്റ് സെറ്റ്. അത് നമുക്കൊരു എച്ച് എഫ് എ ഈക്വൽ ടു സുപ്രീമം എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ എ എഫ് എക്സ്. അത് നമ്മുടെ കയ്യിൽ ഒരു ഫസി സെറ്റ് ഉണ്ട്, അതിൻ്റെ ഗ്രേഡ്. അപ്പോൾ ആ കുറേ എല്ലാ എലമെൻസിനും ഓരോ എക്സിൻ്റെ ഏത് എലമെൻറ്റും ഓരോ ഗ്രേഡ് ഉണ്ട്. അപ്പം അതിലെ ഏറ്റവും വലിയ ഗ്രേഡ് ഏതാണോ ആ ഗ്രേഡിനെ നമ്മൾ ഹൈറ്റ് എന്ന് പറയുന്നത്. അതായത് മ്യൂ ഓഫ് എ എന്നുള്ള ഗ്രേഡ്സിൻ്റെ കളക്ഷനിലെ സുപ്രീമം ഏതാണോ ആ സുപ്രീമം വാല്യൂനെ നമ്മൾ ഹൈറ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ലെറ്റ് എ ഈക്വൽ ടു 0.01, B0.8, C0.1, D0.4. അങ്ങനെയെങ്കിൽ ഇതിലിപ്പോൾ ഏറ്റവും വലുത് ഏതാ? 0.1, 0.8, 0.5, 0.4. ഈ നാല് വാല്യൂസിൽ നിന്ന് വെച്ച് വലുത് ഏതാ? 0.8 ആണ്. അപ്പോൾ ഹൈറ്റ് ഏതാ ഈ സെറ്റിൻ്റെ ഹൈറ്റ് ഏതാ? 0.8. ഇനി നോർമൽ ഫസി സെറ്റ്. നോർമൽ ഫസി സെറ്റ് എ ഫസി സെറ്റ് എ ഈസ് കോൾഡ് നോർമൽ വെൻ ഹൈറ്റ് ഓഫ് എച്ച് ഓഫ് എ ഈക്വൽ ടു 1. അതായത് നമ്മൾ പറഞ്ഞു ഹൈറ്റ് എന്താണെന്ന് പറഞ്ഞു, ആ ഒരു ഫസി സെറ്റ് എയിലെ ഗ്രേഡ്സിൻ്റെ സുപ്രീമം വാല്യൂനെയാണ് നമ്മൾ ഹൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സുപ്രീമം വാല്യൂ 1. അപ്പോൾ ഹൈറ്റ് 1 ആയി വരുന്ന ഫസി സെറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക? നോർമൽ ഫസി സെറ്റ് എന്ന് പറയാം. എ ഫസി ഇനി സബ് നോർമൽ. അപ്പോൾ നോർമൽ അല്ലെങ്കിൽ സബ് നോർമൽ ഉണ്ട്. അപ്പോൾ സബ് നോർമൽ ഫസി സെറ്റ് എ ഫസി സെറ്റ് എ ഈസ് സെറ്റ് ഈസ് സബ് നോർമൽ വെൻ എച്ച് ഓഫ് എ ലെസ് ദാൻ 1. അത് ഹൈറ്റ് എന്ന് പറയുന്നത് 1-നേക്കാളും ചെറുതാണെങ്കിൽ അതിന് നമ്മൾ എന്ത് പറയും? സബ് നോർമൽ ഫസി സെറ്റ് എന്ന് പറയും. അടുത്തത് സ്കെലാർ കാർഡിനാലിറ്റി. ലെറ്റ് എ ബി എ ഫസി സെറ്റ് ഡിഫൈൻഡ് ഓൺ എക്സ്. ദ സ്കെലാർ കാർഡിനാലിറ്റി ഓഫ് എക്സ് ദ സ്കെലാർ കാർഡിനാലിറ്റി ഓഫ് എ ഡിനോട്ടഡ് ബൈ കാർഡിനാലിറ്റി ഓഫ് എ ഈസ് ഡിഫൈൻഡ് ബൈ കാർഡിനാലിറ്റി ഓഫ് എ ഈക്വൽ ടു സമ്മേഷൻ എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ ഓഫ് എ ഓഫ് എക്സ്. ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് സിഗ്മ കൗണ്ട് ഓഫ് എ. കാർഡിനാലിറ്റി അപ്പോൾ കാർഡിനാലിറ്റി എന്താണ്? ഒരു ഫസി സെറ്റ് എ എക്സിൽ ഡിഫൈൻ ചെയ്ത് അതിൻ്റെ ഒരു എ എന്നൊരു ഫസി സെറ്റ് ഉണ്ട് എക്സിൽ ഡിഫൈൻ ചെയ്ത്. അപ്പോൾ ദ സ്കെലാർ കാർഡിനാലിറ്റി ഓഫ് എ ഡിനോട്ടഡ് ബൈ കാർഡിനാലിറ്റി ഓഫ് എ നമ്മൾ സാധാരണ ഡിനോട്ട് ചെയ്യുന്നത്. അതെന്താണ്? സമ്മേഷൻ എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ എ ഓഫ് എക്സ്. അപ്പോൾ എന്താണ് നമ്മളെ ഡിഗ്രി അല്ലെങ്കിൽ നമ്മുടെ ഗ്രേഡ്സിൻ്റെ സമ്മിനെയാണ് നമ്മൾ കാർഡിനാലിറ്റി എന്ന് പറയുന്നത്. അതിന് നമ്മൾ വേറൊരു പേര് കൂടി പറയും. എന്താണ്? സിഗ്മ കൗണ്ട് എന്നും പറയും. എക്സാമ്പിൾ നോക്കാം. എ ഈക്വൾ ടു സെറ്റ് എക്സ് 0.5, വൈ 0.3, സെറ്റ് 0.7. അപ്പോൾ ഇതിൻ്റെ കാർഡിനാലിറ്റി എന്താണ്? അതിൻ്റെ ഗ്രേഡിൻ്റെ സമ്മ്. അപ്പോൾ ഇതിലെ ഗ്രേഡ്സ് ഏതൊക്കെയാണ്? 0.5, 0.3, 0.7. 0.5 + 0.3 + 0.7 അതെന്താണ്? 1.5. നമ്മൾ ഫസി സെറ്റ്സിലെ ബേസിക് കൺസെപ്റ്റ് ആൻഡ് ടെർമിനോളജീസ് ഒക്കെ നോക്കി. ഇനി എന്തൊക്കെയാണ് ഫസി സെറ്റിലെ ബേസിക് ഓപ്പറേഷൻസ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം യൂണിയൻ. ഇപ്പോൾ യൂണിയൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ വരിക നമ്മുടെ നോർമൽ സെറ്റ് തിയറിയിലെ യൂണിയൻ ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ എങ്ങനെയാണ് യൂണിയൻ എന്ന് നമുക്ക് നോക്കാം. ലെറ്റ് എ ആൻഡ് ബി ബി ടു ഫസി സെറ്റ്സ് ഓൺ എക്സ് വിത്ത് മെമ്പർഷിപ്പ് ഫംഗ്ഷൻ മ്യൂ എ ആൻഡ് മ്യൂ ബി റെസ്പെക്റ്റീവ്ലി. ദെൻ the membership function of their union a union b is mu a union b of x equal to maximum of mu a of x and mu b of x. അതായത് നമ്മുടെ യൂണിവേഴ്സൽ ഡിസ്കോഴ്സ് ഓഫ് സെറ്റ് എക്സ് ആ എക്സിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എയും ബിയും രണ്ട് ഫസി സെറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ആൻഡ് എയിലെ ഫസി സെറ്റിൻ്റെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ മ്യു എ ആണ്, ബിയിലെ ഫസി സെറ്റിൻ്റെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ മ്യു ബി ആണ്. അങ്ങനെയെങ്കിൽ അവരുടെ യൂണിയൻ എയും ബിയും അവരുടെ യൂണിയൻ്റെ എ യൂണിയൻ ബിയുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എന്തായിരിക്കും? മ്യൂ എ യൂണിയൻ ബി ഓഫ് എക്സ് എന്ന് പറയുന്നത് എയിലെ മെമ്പർഷിപ്പ് ഫംഗ്ഷനായ മ്യൂ എ ഓഫ് എക്സും ബിയിലെ മെമ്പർഷിപ്പ് ഫംഗ്ഷനായ മ്യൂ ബി ഓഫ് എക്സും എടുത്തിട്ട് അവരിലെ മാക്സിമം ഏതോ അതാണ് മ്യൂ എ യൂണിയൻ ബിയിൽ വരിക. എക്സാമ്പിൾ ലെറ്റ് എ ഈക്വൾ ടു സെറ്റ് ഓർഡേർഡ് പെയർ എ 0.9, B0.7, C0.2, D0 ആൻഡ് ബി ഈക്വൾ ടു സെറ്റ് എ 0.3, B0.1, C0.6, D0.4. അപ്പോൾ എയും ബിയും ഉണ്ട്. ഇനി എ യൂണിയൻ ബിയിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ
എയിലും ബിയിലും നമ്മുടെ യൂണിവേഴ്സൽ ഡിസ്കോഴ്സ് ഓഫ് എക്സ് ഉള്ള സെറ്റിലെ എലമെന്റ്സ് എ ബി സി ഡി ആണ്. അപ്പോൾ എ ബി സി ഡി എ യൂണിയൻ ബിയിൽ വരുമ്പോൾ അവരുടെ എങ്ങനെയായിരിക്കും നമുക്ക് ക്യാപിറ്റൽ എ എന്ന സെറ്റിൽ സ്മോൾ എ എന്ന വാല്യൂവിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് 0.9 ആണ്. അതേസമയം ബി എന്ന സെറ്റിൽ എന്താണ് 0.3 ആണ്. അപ്പോൾ എയുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ വാല്യൂ അല്ലെങ്കിൽ എയുടെ ഗ്രേഡ് എ യൂണിയൻ ബിയിൽ എന്തായിരിക്കും ഈ 0.9 0.3 മാക്സിമം. ഈ 0.9 0.3 വെച്ചിട്ട് ഏതാണ് മാക്സിമം അല്ലെങ്കിൽ വലുത് ഏതാ അത് 0.9 ആണ്. അപ്പോൾ എയുടെ വാല്യൂ എന്താണ് ഇവിടെ എ ഗ്രേഡ് എന്താണ് ഇവിടെ എ 0.9. അപ്പോൾ ബിയുടെ ഏതാണ് ബിയുടെ 0.7 0.1 അതിൽ മാക്സിമം 0.7. അപ്പോൾ ബിക്ക് 0.7 സിയുടെ 0.2 0.6 ഉണ്ട് അതിൽ മാക്സിമം 0.6 ഡിക്ക് 0 0.4 അപ്പോൾ ബി 0.4 എന്നാണ് യൂണിയൻ. അപ്പോൾ അടുത്തത് ഇന്റർസെക്ഷൻ. The membership function for the intersection of two fuzzy set A equal to x mu A and B equal to x mu B. A intersection B is mu A intersection B of x equal to minimum of mu A of x and mu B of x. And നമ്മൾ യൂണിയൻ എന്ന് പറഞ്ഞു യൂണിയൻ എന്ന് പറയുന്നത് മാക്സിമം ആണ്. അങ്ങനെയാണെങ്കിൽ ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത് എന്താണ് മിനിമം. അത് എയിലെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ മ്യു എയും ബിയിലെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ മ്യു ബിയും അവരിലെ മിനിമം ആരോ അതാണ് എ ഇന്റർസെക്ഷൻ ബിയുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ ആയിട്ട് വരിക. എക്സാമ്പിൾ എ ഈക്വൾ ടു ഓർഡർഡ് പെർ എക്സ് 0.5 എക്സ് 1 0.5 എക്സ് 2 0.3 എക്സ് 3 1 ബി ഈക്വൾ ടു എക്സ് 1 0.1 എക്സ് 2 1 എക്സ് 3 0. അപ്പോൾ എ ഇന്റർസെക്ഷൻ ബി എങ്ങനെയായിരിക്കും എക്സ് 1 0.5 0.1 ആണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ അതിലെ മിനിമം ഏതാ 0.1 എക്സ് 2 0.3 1 അപ്പോൾ അതിലെ മിനിമം ഏതാ 0.3 എക്സ് 3 1 0 ആണ്. അപ്പോൾ 1 0 എന്ന് വെച്ചാൽ നമുക്ക് മിനിമം 0. അപ്പോൾ എ ഇന്റർസെക്ഷൻ ബി എന്താ എക്സ് 1 0.1 എക്സ് 2 0.3 ആൻഡ് എക്സ് 3 0. അടുത്തത് കോംപ്ലിമെൻറ്റ്. ഒരു നമുക്കറിയാം ഒരു സെറ്റ് എ ഉണ്ടെങ്കിൽ അതിനൊരു കോംപ്ലിമെൻറ്റും ഉണ്ടാവും. അപ്പോൾ ദ സ്റ്റാൻഡേർഡ് കോംപ്ലിമെൻറ്റ് ഓഫ് എ ഫസി സെറ്റ് എ വിത്ത് റെസ്പെക്ട് ടു ഇറ്റ്സ് യൂണിവേഴ്സൽ സെറ്റ് എക്സ് ഈസ് ഡിനോട്ടഡ് ആസ് എ കോംപ്ലിമെൻറ്റ് ആൻഡ് ഈസ് ഡിഫൈൻഡ് ആസ് ഫോർ ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് മ്യു എ ഓഫ് എക്സ് ഈക്വൽ ടു 1 മ്യു എ ഓഫ് എക്സ്. അത് നമ്മുടെ നോർമൽ സെറ്റ് തിയറിൽ എന്താണ് ഒരു സെറ്റ് എക്സ് അത് കണ്ടെയ്ൻ ചെയ്യുന്ന വേറൊരു സെറ്റ് ഒരു സെറ്റ് എ അത് കണ്ടെയ്ൻ ചെയ്ത വേറൊരു യൂണിവേഴ്സൽ സെറ്റ് എക്സ്. അപ്പോൾ എ കണ്ടെയ്ൻ ചെയ്യുന്ന അല്ലാത്ത പോർഷൻസ് എക്സിലെയാണ് നമ്മൾ എ കോംപ്ലിമെൻ്റ് എന്ന് പറയുക. ഇവിടെ എങ്ങനെയാണ് ഫസി സെറ്റിൽ എങ്ങനെയാണ് എ എന്നൊരു ഫസി സെറ്റ് ഉണ്ട് വിത്ത് റെസ്പെക്ട് ടു യൂണിവേഴ്സൽ സെറ്റിൽ. അപ്പോൾ നമ്മൾ എയുടെ കോംപ്ലിമെൻറ്റ് നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യുക എ കോംപ്ലിമെൻറ്റ് എയുടെ മേലൊരു ബാർ അല്ലെങ്കിൽ നമ്മൾ നോർമൽ സെറ്റ് തിയറിയിൽ യൂസ് ചെയ്യുന്ന പോലെ എ മേലെ സിയും കൊടുക്കാം. ആൻഡ് ഈസ് ഡിഫൈൻഡ് എസ് എങ്ങനെയാണ് എ കോംപ്ലിമെൻറ്റ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഫോർ ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് എ അതായത് നമ്മുടെ യൂണിവേഴ്സൽ ഡിസ്കോഴ്സ് ഓഫ് സെറ്റിൽ ഏതൊരു എക്സ് എടുത്താലും മ്യു എ ഓഫ് എക്സ് മ്യു എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ് 1 മ്യു എ ഓഫ് എക്സ്. അതായത് ഇപ്പം നമ്മുടെ എക്സിലൊരു വാല്യൂ എടുത്തു എക്സ് 1 എടുത്തു എക്സ് 1 ഡിഗ്രി ഇന്ന ഒരു ഡിഗ്രി ആണെന്ന് വെച്ചാൽ അതിൻ്റെ കോംപ്ലിമെൻറ്റ് അതായത് എ കോംപ്ലിമെൻറ്റിലും മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എന്തായിരിക്കും ഈ എക്സ് 1 1 എക്സ് 1 ഗ്രേഡ്. എലമെൻറ്റ്സ് ഓഫ് എക്സ് ഫോർ വിച്ച് മ്യൂ എ ഓഫ് എക്സ് ഈക്വൾ ടു മ്യൂ എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് ആർ കാൾഡ് ഇക്വിലിബ്രിയം പോയിൻ്റ് ഓഫ് എ. ക്ലിയർലി മെമ്പർഷിപ്പ് ഗ്രേഡ്സ് ഓഫ് ഇക്വിലിബ്രിയം പോയിൻറ്സ് ആർ 0.5. നമുക്കറിയാം അതായത് നമ്മൾ പറഞ്ഞു കോംപ്ലിമെൻ്റ് എന്താണ് ഒരു കോംപ്ലിമെൻ്റ് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ്റെ കോംപ്ലിമെൻ്റ് എന്താ നമ്മൾ പറഞ്ഞു എക്സ് എന്ന വാല്യൂവിൻ്റെ മെമ്പർ ഗ്രേഡിൻ്റെ 1 ഗ്രേഡ് ഓഫ് എക്സ് ആണ് അതിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഈ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ വേരി ചെയ്യുന്ന എവിടെയാണ് ക്ലോസ് ഇൻ്റർവൽ 0-1 എന്നുള്ള ഇൻ്റർവലാണ്. അപ്പോൾ ഒരു എലമെൻറ്റിന് അതിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് ആ എ എന്ന സെറ്റിലും എ കോംപ്ലിമെൻറ്റും സെയിം ആയി വരികയാണെങ്കിൽ ആ പോയിൻറ്റിന് നമ്മൾ പറയുന്ന പേരാണ് ഇക്വിലിബ്രിയം പോയിൻ്റ്. കൂടുതലും അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും ആ ഇക്വിലിബ്രിയം പോയിൻറ്റിലെ ഗ്രേഡ് എപ്പോഴും 0.5 ആയിരിക്കും. കാരണം 0-1 ഇടയ്ക്കുള്ളതാണ് 1 ആ എലമെൻറ്റ് അതേ എലമെൻറ്റ് കിട്ടണേ അത് 1.5 തന്നെ ആയിരിക്കണമല്ലോ. എക്സാമ്പിൾ എ ഈക്വൽ ടു സെറ്റ് ഓർഡർഡ് പെയർ എ 0.5 ബി 0.3 സി 0.6 ഡി 1 ആൻഡ് ഇ 0. അപ്പോൾ എ കോംപ്ലിമെൻ്റ് എന്തായിരിക്കും എയുടെ മെമ്പർഷിപ്പ് ഡിഗ്രി 0.5 ആണ്. അപ്പോൾ എ കോംപ്ലിമെൻറ്റിലെ എയുടെ മെമ്പർഷിപ്പ് ഡിഗ്രി എന്തായിരിക്കും 1 0.5 അത് 0.5 തന്നെയാണ്. ബിയുടെ എ എന്നുള്ള സെറ്റിൽ 0.3 ആണ്. അപ്പോൾ എ കോംപ്ലിമെൻ്റ് ആയിരിക്കും 1 0.3 ഈക്വൾ ടു 0.7.
അങ്ങനെയാണ് സീറോ സിയുടെ സീറോ പോയിൻറ്റ് ഫോർ ഡിയുടെ സീറോ ഇ വൺ. അപ്പോൾ ഇതാണ് എയും എ കോംപ്ലിമെൻറ്റും. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവാം, എയുടെ സീറോ പോയിൻറ്റ് ഫൈവ് ആണ് രണ്ട് സെറ്റിലും മെമ്പർഷിപ്പ് ഗ്രേഡ്. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താണ്, ഇക്വിലിബ്രിയം പോയിൻ്റ് ഓഫ് എ. നമ്മൾ ഫസ്റ്റ് സെറ്റിലെ ബേസിക് ഓപ്പറേഷൻസ് ആയ യൂണിയൻ ഇന്റർസെക്ഷൻ കോംപ്ലിമെൻറ്റ് പഠിച്ചു. നമ്മുടെ നോർമൽ സെറ്റ് തിയറിയിൽ നമ്മൾ യൂണിയൻ ഇൻ്റർസെക്ഷൻ കോംപ്ലിമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് യൂണിയൻ്റെയും ഇൻ്റർസെക്ഷൻ്റെയും കോംപ്ലിമെൻറ്റിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്, കുറച്ച് ലോസ് ഒക്കെ ഉണ്ട്. നമ്മൾ ബൂളിയൻ ലാറ്റീസുമായിട്ട് പറയുകയാണെങ്കിൽ ബൂളിയൻ ലാറ്റീസിൽ കുറച്ച് ലോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെയും ചില ലോസ് ഒക്കെ ഇവിടെയും എന്താ പറയുക സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് നോക്കാം റിമാർക്ക്. ഫസ്റ്റ് സെറ്റ് സാറ്റിസ്ഫൈസ് ദ പ്രോപ്പർട്ടീസ് ഓഫ് ബൂളിയൻ ലാറ്റീസ് എക്സെപ്റ്റ് ദ ലോ ഓഫ് കോൺട്രഡിക്ഷൻ. എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു നൾ സെറ്റ് ആൻഡ് ദ ലോ ഓഫ് എക്സ്ക്ലൂഡഡ് മിഡിൽ എ യൂണിയൻ എ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എക്സ്. ദാറ്റ് ഈസ് അതായത് ഫസി സെറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബൂളിയൻ ലാറ്റീസ് അല്ലെങ്കിൽ നോർമൽ സെറ്റിൽ നമ്മൾ കുറച്ച് ലോസ് പഠിച്ചിട്ടുണ്ട്. അതിൽ ബൂളിയൻ ലാറ്റീസിലും പഠിച്ചിട്ടുള്ള ലോസ് എല്ലാം അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടീസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയോ മാത്രം സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അത് ഏതൊക്കെയാണ്, ലോ ഓഫ് കോൺട്രഡിക്ഷൻ, അത് എയും എ കോംപ്ലിമെൻറ്റും തമ്മിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുമ്പോൾ നൾ സെറ്റ് കിട്ടുന്നുള്ള കൺസെപ്റ്റ് ഇവിടെ ഫോളോ ചെയ്യുന്നില്ല. ആൻഡ് എ യൂണിയൻ എയും എ കോംപ്ലിമെൻറ്റിൻ്റെ യൂണിയൻ എടുത്ത ദ ഹോൾ സെറ്റ് എക്സ് കിട്ടുന്ന പറയുന്നതും ഇവിടെ സാറ്റിസ്ഫൈ ഇല്ല. ഈ രണ്ട് ലോസ് വെച്ച് ബാക്കി എല്ലാം ഫസി സെറ്റ്സും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാ ലോസ്, എ കോംപ്ലിമെൻറ്റ് ദ ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ, ദ ലോ ഓഫ് ഇൻവല്യൂഷൻ, എ യൂണിയൻ ബി ഈക്വൾ ടു ബി യൂണിയൻ എ ആൻഡ് എ ഇൻ്റർസെക്ഷൻ ബി ഈക്വൾ ടു ബി ഇൻ്റർസെക്ഷൻ എ, കമ്മ്യൂട്ടേറ്റീവ് ലോ, എ യൂണിയൻ ബി യൂണിയൻ സി ഈക്വൾ ടു എ യൂണിയൻ ബി യൂണിയൻ സി ആൻഡ് എ ഇൻ്റർസെക്ഷൻ ബി ഇൻ്റർസെക്ഷൻ സി ഈക്വൾ ടു എ ഇൻ്റർസെക്ഷൻ ബി ഇൻ്റർസെക്ഷൻ സി. അസോസിയേറ്റീവ് ലോ, എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ സി ഈക്വൾ ടു എ യൂണിയൻ ബി ഇൻ്റർസെക്ഷൻ എ യൂണിയൻ സി ആൻഡ് എ ഇൻ്റർസെക്ഷൻ ബി യൂണിയൻ സി ഈക്വൾ ടു എ ഇൻ്റർസെക്ഷൻ ബി യൂണിയൻ എ ഇൻ്റർസെക്ഷൻ സി. ഡിസ്ട്രിബ്യൂട്ടീവ് ലോ, എ യൂണിയൻ എ ഈക്വൾ ടു എ ഇൻ്റർസെക്ഷൻ എ ഈക്വൾ ടു എ. ഐഡംപൊട്ടൻറ്റ് ലോ, എ യൂണിയൻ എ ഇൻ്റർസെക്ഷൻ ബി ഈക്വൾ ടു എ ആൻഡ് എ ഇൻ്റർസെക്ഷൻ എ യൂണിയൻ ബി ഈക്വൾ ടു എ. അബ്സോർപ്ഷൻ ലോ, എ യൂണിയൻ എക്സ് ഈക്വൾ ടു എക്സ്, എ ഇൻ്റർസെക്ഷൻ നൾ സെറ്റ് ഈക്വൾ ടു നൾ സെറ്റ്. അബ്സോർപ്ഷൻ ലോ ബൈ എക്സ് ആൻഡ് നൾ സെറ്റ്. എ ഇൻ്റർസെക്ഷൻ എക്സ് ഈക്വൾ ടു എ യൂണിയൻ നൾ സെറ്റ് ഈക്വൾ ടു എ. ഐഡൻറ്റിറ്റി ലോ, ആൻഡ് ഫൈനലി എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ് ആൻഡ് എ ഇൻ്റർസെക്ഷൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ കോംപ്ലിമെൻറ്റ് യൂണിയൻ ബി കോംപ്ലിമെൻറ്റ്. ഡി മോർഗൻസ് ലോ. അപ്പോൾ ഇത്രയും ലോ, ഈ ഒമ്പത് ലോസും നമ്മുടെ ഫസി സെറ്റും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഇതിൽ ഡി മോർഗൻസ് ലോയിൻ്റെ പ്രൂഫ് നമുക്ക് നോക്കാം. പ്രൂഫ് ഫോർ ഡി മോർഗൻസ് ലോ. അപ്പോൾ ഡി മോർഗൻസ് ലോ എന്താണ്, എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ് ആൻഡ് എ ഇൻ്റർസെക്ഷൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ കോംപ്ലിമെൻറ്റ് യൂണിയൻ ബി കോംപ്ലിമെൻറ്റ്. അതിൽ ഫസ്റ്റ് പാർട്ടായ എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റിൻ്റെ എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൾ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ്, അതിൻ്റെ പ്രൂഫ് നമുക്ക് നോക്കാം. അപ്പോൾ പ്രൂഫ് ഓഫ് ഡി മോർഗൻസ് ലോ, എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ്. വി ഹാവ് ടു ഷോ ദാറ്റ് വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ എ മ്യൂ ബി ഈക്വൽ ടു മിനിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബി. അതായത് എ യൂണിയൻ ബി എന്ന് പറയുന്നത് എന്താണ്, മാക്സിമം ഓഫ് എ മ്യൂ ബി ആണ്. അതിൻ്റെ കോംപ്ലിമെൻറ്റ് എന്ന് പറയുമ്പോൾ വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ എ ഓർ മ്യൂ ബി. ഇനി എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ് എന്താണ്, ബൈ ഡെഫിനിഷൻ മിനിമം ഓഫ് എ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് വൺ മൈനസ് മ്യൂ എ ആണ്, ബി കോംപ്ലിമെൻറ്റ് വൺ മൈനസ് മ്യൂ ബി ആണ്. അപ്പോൾ അതിൻ്റെ ഇൻ്റർസെക്ഷൻ എന്ന് പറയുമ്പോൾ മിനിമം, അവരുടെ മിനിമം വാല്യൂ. അപ്പോൾ നമുക്ക് ഇത് നോക്കണമെങ്കിൽ നമുക്ക് രണ്ട് പോസിബിൾ കേസ് ഉണ്ട്. കൺസിഡർ ടു പോസിബിൾ കേസ്. ഏതൊക്കെയാണ്, മ്യൂ വാല്യൂ മ്യൂ ഓഫ് എ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു മ്യൂ ബി എന്ന കേസും ആൻഡ് മ്യൂ എ ലെസ് ദാൻ ഓഫ് മ്യൂ ബി. ഈ രണ്ട് കേസും നോക്കിയ നമ്മുടെ ആൻസറെ. അപ്പോൾ ആദ്യത്തെ കേസ്, മ്യൂ എ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൾ ടു മ്യൂ ബി. മ്യൂ എ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൾ ടു മ്യൂ ബി എന്ന് പറയുമ്പോൾ അവരുടെ നെഗറ്റീവ് എന്തായിരിക്കും, ലെസ് ദാൻ ആയിരിക്കും. അപ്പം നെഗറ്റീവ് അല്ലെങ്കിൽ മൈനസ് ഓഫ് മ്യൂ എ ലെസ് ദാൻ ഓർ ഈക്വൾ ടു മൈനസ് ഓഫ് മ്യൂ ബി. ഈ രണ്ട് സൈഡ് നമ്മൾ വൺ ആഡ് ചെയ്തു.
ഇനീക്വാലിറ്റിയുടെ രണ്ട് സൈഡും വൺ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും മൈനസ് മ്യൂ എ പ്ലസ് വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് മ്യൂ ബി പ്ലസ് വൺ. ഇനി ഒന്ന് റീഅറേഞ്ച് ചെയ്തേ. റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് വൺ മൈനസ് മ്യൂ എ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ മൈനസ് മ്യൂ ബി. അപ്പോൾ വൺ മൈനസ് മ്യൂ എ എന്താണ് നമുക്കറിയാം, ആ വൺ മൈനസ് മ്യൂ എ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ മൈനസ് മ്യൂ ബി. അപ്പോൾ ഈ വൺ മൈനസ് മ്യൂ എനെക്കാട്ടിലും വലുതാണ് വൺ മൈനസ് മ്യൂ ബി. അപ്പോൾ അവരുടെ മിനിമം എടുത്ത ഏതായിരിക്കും ചെറുത് വരിക, വൺ മൈനസ് മ്യൂ എ. അത് ഇക്വേഷൻ എ ആയിട്ട് എടുത്തു. ഇനി നമ്മുടെ അസംഷൻ എന്താണ്, മ്യൂ എ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു മ്യൂ ബി ആണ്. മ്യൂ എ മ്യൂ ബിനെക്കാട്ടിലും വലുതാണെങ്കിൽ അവരുടെ മാക്സിമം ഏതാണ്, മ്യൂ എ ആണ് അവരുടെ മാക്സിമം. അപ്പോൾ വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ എ മ്യൂ ബി എന്താണ്, വൺ മൈനസ് മ്യൂ എ ആണ്. അപ്പോൾ എയും ബിയും നമുക്ക് എന്ത് കിട്ടി, വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ എ മ്യൂ ബി ഈക്വൽ ടു വൺ മൈനസ് മ്യൂ എ ദാറ്റ് ഇസ് ഈക്വൽ ടു മിനിമം ഓഫ് മ്യൂ എ മ്യൂ ബി. അപ്പോൾ ദാറ്റ് ഇസ് ഈക്വൽ ടു മിനിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബി. അപ്പോൾ വൺ എന്താണ്, ട്രൂ ആണെന്ന് നമുക്ക് കിട്ടി. ഇനി അടുത്ത കേസിൽ, അതായത് മ്യൂ എ ലെസ് ദാൻ മ്യൂ ബി ആവുന്ന കേസിൽ നോക്കാം. അപ്പോൾ മ്യൂ എ ലെസ് ദാൻ മ്യൂ ബി ആവുന്ന കേസിൽ മ്യൂ എ എന്ന് പറയുന്നത് മ്യൂ ബിനെക്കാട്ടിലും ചെറുതാണെന്ന് നമുക്ക് എന്ത് പറയാം, വൺ മൈനസ് മ്യൂ എ ഗ്രേറ്റർ ദാൻ വൺ മൈനസ് മ്യൂ ബി. അതായത് മ്യൂ എ ലെസ് ദാൻ മ്യൂ ബി ആകുമ്പോൾ നെഗറ്റീവ് എടുക്കുമ്പോൾ എന്താ, മൈനസ് മ്യൂ എ ആയിരിക്കും വലുത് വരിക. വൺ ആഡ് ചെയ്തു, റീഅറേഞ്ച് ചെയ്യുമ്പോൾ വൺ മൈനസ് മ്യൂ എ പറയുന്നത് വൺ മൈനസ് മ്യൂ ബിനെക്കാട്ടിലും വലുതായിരിക്കും. അപ്പോൾ വൺ മൈനസ് മ്യൂ എയും വൺ മൈനസ് മ്യൂ ബി, അതിൻ്റെ മിനിമം ഏതായിരിക്കും, വൺ മൈനസ് മ്യൂ ബി ആയിരിക്കും. ഇനി മാക്സ് മ്യൂ എ എന്ന് പറയുന്നത് മ്യൂ ബിനെക്കാട്ടിലും ചെറുതായതുകൊണ്ട് മാക്സിമം ഓഫ് മ്യൂ എ മ്യൂ ബി എന്തായിരിക്കും, മ്യൂ ബി ആയിരിക്കും. അപ്പോൾ വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ ബി പറയുന്നത് വൺ മൈനസ് മ്യൂ ബി. അത് എന്തിനോട് ഈക്വലാ, മിനിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബിനോട് ഈക്വലാ. അപ്പോൾ രണ്ട് കേസും നമ്മുടെ ഇക്വേഷൻ വണ്ണ് ട്രൂ ആണ്. ഇനി നൗ ദ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ ഫോർ എ യൂണിയൻ ബി കോംപ്ലിമെൻറ്റ് ഈസ് ഗിവൺ ബൈ. മ്യൂ എ യൂണിയൻ ബിയുടെ മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എന്താണ്, മ്യൂ എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് ഈക്വൽ ടു വൺ മൈനസ് മ്യൂ എ യൂണിയൻ ബി ഓഫ് എക്സ് ആണ്. ഡെഫിനേഷൻ അപ്ലൈ ചെയ്തു. അപ്പം ഇനി എ യു മ്യൂ എ യൂണിയൻ ബിയുടെ ഡെഫിനേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ വൺ മൈനസ് മാക്സിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് മ്യൂ ബി ഓഫ് എക്സ്. മാക്സിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് മ്യൂ ബി ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്, വൺ മൈനസ് മാക്സിമം പറയുന്നത് നമ്മുടെ ഇക്വേഷൻ വൺ പ്രകാരം ഇസ് ഈക്വൽ ടു മിനിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബി ആണ്. ഇനി മിനിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബി. അപ്പോൾ വൺ മൈനസ് മ്യൂ എനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, മ്യൂ എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ മിനിമം ഓഫ് മ്യൂ എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് മ്യൂ ബി കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ മിനിമം എന്നുള്ളത് എന്തിൻ്റെയാണ്, ഇൻ്റർസെക്ഷൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇതെന്ത് കിട്ടി, ഇസ് ഈക്വൽ ടു മ്യൂ എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് എന്ന് കിട്ടി. ദാറ്റ് ഈസ് എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ്. സിമിലർലി ഇതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ എന്താ, എ യൂണിയൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു എ കോംപ്ലിമെൻറ്റ് ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ് പ്രൂവ് ചെയ്തു. അതുപോലെ എ ഇൻ്റർസെക്ഷൻ ബി ഹോൾ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു എ കോംപ്ലിമെൻറ്റ് യൂണിയൻ ബി കോംപ്ലിമെൻറ്റ് എന്നത് വൺ മൈനസ് മിനിമം ഓഫ് മ്യൂ എ മ്യൂ ബി ഇസ് ഈക്വൽ ടു മാക്സിമം ഓഫ് വൺ മൈനസ് മ്യൂ എ വൺ മൈനസ് മ്യൂ ബി എന്ന ഇക്വേഷൻ വെച്ച് നമുക്ക് പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ പറഞ്ഞു ഫസി സെറ്റ്സ് രണ്ട് ലോ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം ട്രൂ അല്ല എന്ന് കാണിക്കാൻ നമ്മൾ എന്താ കാണിക്കുക, ഒരു എക്സാമ്പിൾ ഇട്ടിട്ട് അത് ട്രൂ അല്ല എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ആ എക്സാമ്പിളാണ് നോക്കാൻ പോണേ. എക്സാമ്പിൾ ടു ഷോ ദാറ്റ് ദ ലോ ഓഫ് കോൺട്രഡിക്ഷൻ ആൻഡ് എക്സ്ക്ലൂഡഡ് മിഡിൽ ഈസ് വയലേറ്റഡ് ഫോർ ഫസി സെറ്റ്സ്. അത് നമ്മൾ കാണിക്കാൻ പോകും. അപ്പോൾ നമ്മുടെ സെറ്റ് ലെറ്റ് എ ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർ എക്സ് വൺ സീറോ ഫൈവ് എക്സ് ടു സീറോ പോയിൻറ്റ് ത്രീ എക്സ് ത്രീ സീറോ പോയിൻറ്റ് സെവൻ എക്സ് ഫോർ വൺ ആൻഡ് എക്സ് ഫൈവ് സീറോ. അപ്പോൾ എ കോംപ്ലിമെൻറ്റ് എന്തായിരിക്കും, എക്സ് വൺ സീറോ പോയിൻറ്റ് ഫൈവ് എക്സ് ടു സീറോ പോയിൻറ്റ് സെവൻ എക്സ് ത്രീ സീറോ പോയിൻറ്റ് ത്രീ എക്സ് ഫോർ സീറോ ആൻഡ് എക്സ് ഫൈവ് വൺ. ഇനി എയും എയും എ കോംപ്ലിമെൻ്റ് ഉണ്ട്. അപ്പോൾ എയും എ കോംപ്ലിമെൻ്റ് ഉണ്ടെങ്കിൽ എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻറ്റ്, എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻ്റ് നോക്കുക. എക്സ് വൺ എക്സ് വണ്ണിൻ്റെ പേഴ്സ് എത്തിക്കുക സീറോ പോയിൻറ്റ് ഫൈവ്, അപ്പോൾ അതിൽ മിനിമം സീറോ പോയിൻറ്റ് ഫൈവ്. ഇനി എക്സ് ടുവിൻ്റെ കയ്യിൽ സീറോ പോയിൻറ്റ് ത്രീ, എക്സ് ത്രീയുടെ കയ്യിൽ സീറോ പോയിൻറ്റ് ത്രീ, എക്സ് ഫോറിൻ്റെ സീറോ എക്സ് ഫൈവിൻ്റെ സീറോ. അത് നമുക്ക് എന്താ കാണിക്കുന്നത്, ലോ ഓഫ് കോൺട്രഡിക്ഷൻ. ലോ ഓഫ് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു നൾ സെറ്റ് എന്ന് കാണിക്കണം. അപ്പോൾ എ ഇൻ്റർസെക്ഷൻ എ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു നൾ സെറ്റ് എന്ന് കാണിക്കണമെങ്കിൽ ആ സെറ്റിലുള്ള എല്ലാ എലമെൻസിൻ്റെയും ഡിഗ്രി സീറോ അല്ലെങ്കിൽ ഗ്രേഡ് സീറോ ആണെങ്കിൽ മാത്രമേ ആ നൾ സെറ്റിനോട് ഈക്വൽ ആവുള്ളൂ. ഇവിടെ ആകെ എക്സ് ഫോറിനും എക്സ് ഫൈവിനും മാത്രമേ ഗ്രേഡ് സീറോ ആയിട്ടുള്ളൂ. ബാക്കി എക്സ് വണ്ണും എക്സ് ടുവിനും എക്സ് ത്രീക്കും എന്താണ്, ഗ്രേഡ് സീറോ അല്ല. അപ്പോൾ നമുക്കത് നൾ സെറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ റൂൾ ഇവിടെ വയലേറ്റ് ചെയ്തു. ഇനി യൂണിയൻ്റെ കേസ് നോക്ക്. എ യൂണിയൻ എ,
എ യൂണിയൻ എ ഈക്വൽ ടു നമ്മൾ മാക്സിമം ആണ് എടുക്കുന്നത്. അത് നോക്കുമ്പോൾ സീറോ എക്സ് വൺ സീറോ പോയിന്റ് ഫൈവ്, എക്സ് ടു സീറോ പോയിന്റ് സെവൻ, എക്സ് ത്രീ സീറോ പോയിന്റ് സെവൻ, എക്സ് ഫോർ വൺ, എക്സ് ഫൈവ് വൺ. ഇനി യൂണിയൻ ദ ഹോൾ സെറ്റ് എക്സ് എന്നെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ ഹോൾ സെറ്റ് എക്സ് എന്ന് കിട്ടണ അത് ഫുള്ളി ഇൻക്ലൂഡഡ് ആണ്. ഈ പാർഷ്യലി ഇൻക്ലൂഡഡ് ആണെങ്കിൽ നമുക്ക് ആ ഇത് എക്സ് ആയിട്ട് ഈക്വൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫുള്ളി ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഗ്രേഡ് വൺ ആയിരിക്കണം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എക്സ് ഫോറിന് എക്സ് ഫൈവ്ക്ക് മാത്രമേ ഗ്രേഡ് വൺ ആയിട്ടുള്ളൂ. ബാക്കി എക്സ് വൺ ആയാലും എക്സ് ടു ആയാലും എക്സ് ത്രീയും പാർഷ്യലി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഫുള്ളി ഇൻക്ലൂഡഡ് അല്ല, അപ്പോൾ ഗ്രേഡ് വൺ അല്ല. അപ്പോൾ നമുക്കത് എക്സിനോട് ഇക്വേറ്റ് ദ സെറ്റ് എക്സിനോട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ദ ലോ ഓഫ് എക്സ്ക്ലൂഡഡ് മീഡിയലും ഇവിടെ വയലേറ്റ് ചെയ്തു. നമ്മൾ ആൽഫ കട്ടും സ്ട്രോങ് ആൽഫ കട്ടും എന്തൊക്കെയാന്ന് പഠിച്ചു. അപ്പോൾ ഈ ആൽഫ കട്ട്സ് എന്ന് പറഞ്ഞാൽ ആൽഫ കട്ടിൻ്റെയും സ്ട്രോങ് ആൽഫ കട്ടിൻ്റെയും പ്രോപ്പർട്ടീസ്, എക്സ്ട്രാ പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ പ്രോപ്പർട്ടീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യം എന്താണ് ആൽഫ കട്ട്? ആൽഫ കട്ട് എന്ന് പറയുന്നത് ആൽഫ കട്ട് ഓഫ് എ ഈക്വൽ ടു ദ ക്രിസ്പ് സെറ്റ്, ദാറ്റ് ഈസ് ദ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. ആൽഫയെക്കാട്ടിലും വലുതോ അതിന് ഈക്വലോ ആയ മെമ്പർഷിപ്പ് ഗ്രേഡ് വരുന്ന എക്സുകളുടെ കളക്ഷനാണ് ആൽഫ കട്ട്. ആൽഫയെക്കാട്ടിലും വലുത് മെമ്പർഷിപ്പ് ഗ്രേഡ് വരുന്ന എക്സിൻ്റെ കളക്ഷൻ സ്ട്രോങ് ആൽഫ കട്ട്. ഇനി നമുക്ക് ആൽഫ കട്ടിൻ്റെ പ്രോപ്പർട്ടീസ് നോക്കാം. തിയർ ലെറ്റ് എ ബി ബിലോങ്സ് ടു എഫ് ഓഫ് എക്സ്, ദെൻ ദ ഫോളോയിങ് പ്രോപ്പർട്ടീസ് ഹോൾഡ് ഫോർ ഓൾ ആൽഫ ബീറ്റ ബിലോങ്സ് ടു ക്ലോസ് ഇൻ്റർവൽ സീറോ വൺ. ഫസ്റ്റ് വൺ, ആൽഫ പ്ലസ് ഓഫ് എ സബ്സെറ്റ് ഓർ ഈക്വൽ ടു ആൽഫ ഇ, ദാറ്റ് ഈസ് ആൽഫ പ്ലസ് ഓഫ് എ അതായത് സ്ട്രോങ് ആൽഫ പ്ലസ് കട്ട് എന്ന് പറയുന്നത് ആൽഫ എയിൽ കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വൺ, ആൽഫ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബീറ്റ ഇംപ്ലൈസ് ആൽഫ കട്ട് എ സൂപ്പർസെറ്റ് ഓഫ് ബീറ്റ കട്ട് എ ആൻഡ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ സൂപ്പർസെറ്റ് ഓഫ് ബീറ്റ പ്ലസ് കട്ട് എ. തേർഡ് വൺ, ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ബി ഈക്വൽ ടു ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബി ആൻഡ് ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി ഈക്വൽ ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബി. ഫോർത്ത് വൺ, ആൽഫ പ്ലസ് കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ബി ഈക്വൽ ടു ആൽഫ പ്ലസ് കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ആൽഫ പ്ലസ് കട്ട് ഓഫ് ബി ആൻഡ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ യൂണിയൻ ബി ഈക്വൽ ടു ആൽഫ പ്ലസ് കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ പ്ലസ് കട്ട് ഓഫ് ബി. ലാസ്റ്റ് വൺ, ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ് ഈക്വൽ ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. ഇതൊക്കെയാണ് പ്രോപ്പർട്ടീസ്. ഇതൊക്കെ നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാം? ജസ്റ്റ് ബൈ ഡെഫിനിഷൻ വെച്ചിട്ട് നമുക്ക് വെളിപ്പെട്ട് പ്രൂവ് ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റ് വൺ എന്താണ്? ആൽഫ പ്ലസ് അതായത് സ്ട്രോങ് ആൽഫ കട്ട് ഓഫ് എ എന്ന് പറയുന്നത് ആൽഫ കട്ട് ഓഫ് എയിൽ കണ്ടെയ്ൻ ചെയ്യുന്നു എന്നാണ് നമുക്ക് ആദ്യം പ്രൂവ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ലെറ്റ് എക്സ് ബിലോങ്സ് ടു ആൽഫ പ്ലസ് കട്ട് ഓഫ് എ, അതായത് സ്ട്രോങ് ആൽഫ കട്ടിലെ ഒരു എലമെൻ്റ് ആണ് എക്സ്, അല്ലെങ്കിൽ ആ ഇതിൽ എക്സ് ബിലോങ് ചെയ്യുന്നതെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. അപ്പോൾ എക്സ് ആൽഫ പ്ലസ് ഓഫ് എയിലുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനേഷൻ പ്രകാരം എന്ത് പറയാം? എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ആൽഫ എന്ന് പറയാം. അപ്പോൾ മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ആൽഫയാണെങ്കിൽ മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ എന്ന് എഴുതുന്നതിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. ആൽഫേനെക്കാട്ടിലും വലുത്, അപ്പോൾ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എന്നുള്ള കേസ് വരികയാണെങ്കിലും അതിലും വരും. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് എക്സ് ബിലോങ്സ് ടു എക്സ് മ്യൂ ആൽഫ മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പം നമുക്കറിയാം ആൽഫ കട്ടിൽ എന്താണ്? ആൽഫ കട്ടിൽ ആൽഫയെക്കാട്ടിലും വലിയ ഗ്രേഡ് വരുന്ന എല്ലാ എലമെൻറ്റ്സ് പ്ലസ് ആൽഫ ഗ്രേഡ് വരുന്ന എലമെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ എക്സ് എന്ന് പറയുന്നത് ആൽഫയെക്കാൾ വലിയ എലമെൻറ്റ്സ് വരുന്ന ആ വലിയ ഗ്രേഡ് വരുന്ന ആ സെറ്റിലുണ്ടെങ്കിൽ ആൽഫയോട് ഈക്വൽ ഗ്രേഡ് വരുന്ന എലമെൻറ്റ്സ് ഉള്ള ആ സെറ്റിൽ അതിൽ ഏതൊക്കെയുള്ളത്? ഈ ആൽഫ കട്ടിൽ എങ്ങനെയുള്ളത്? ആൽഫ ഗ്രേഡ് വരുന്ന എലമെൻറ്റ്സ് പ്ലസ് സ്ട്രോങ് ആൽഫ കട്ടിലെ എലമെൻറ്റ്സ് ആണ്. സോ നമുക്ക് പറയാം ഈ ആൽഫ കട്ട് ഓഫ് എയിൽ എക്സ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്താണ് എക്സ് നമ്മൾ ആൽഫ പ്ലസ് ഓഫ് ആൽഫ കട്ട് ഓഫ് എയിലുണ്ട് ആൽഫ പ്ലസ് കട്ട് ഓഫ് എയിലുണ്ടെന്ന് എടുത്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എന്ന്. അപ്പോൾ നമുക്ക് പറയാം ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കണ്ടെയ്ൻഡ് ഇൻ ആൽഫ ഓഫ് എന്ന്. ഇനി സെക്കൻഡ് വൺ എന്താ പറയണേ? ആൽഫ രണ്ട് സീറോനും വണ്ണിനും ഇടയ്ക്കുള്ള രണ്ട് വാല്യൂസാണ് ആൽഫയും ബീറ്റയും. എങ്ങനെയുള്ള വാല്യൂസാണ്? ആൽഫ എന്ന് പറയുന്നത് ബീറ്റേനെക്കാട്ടിലും ചെറുതാണ്. അങ്ങനെയെങ്കിൽ
ആൽഫ കട്ട് ഓഫ് എ, ആൽഫ കട്ട് ഓഫ് എ എന്ന് പറയുന്നത് ബീറ്റ കട്ട് ഓഫ് എയിനെക്കാട്ടിലും അല്ല, ആൽഫ കട്ട് ഓഫ് എ എന്ന് പറയുന്നതിന് ഉള്ളിൽ ബീറ്റ കട്ട് ഓഫ് എ കണ്ടെയ്ൻ ചെയ്യുന്നു. അത് സ്ട്രോങ്ങിലാണെങ്കിലും അത് ആൽഫ പ്ലസ് എയിൽ ബീറ്റ പ്ലസ് എ കണ്ടെയ്ൻ ചെയ്യുന്നു എന്ന് പറയും. ഈ പ്രോപ്പർട്ടി നമ്മൾ ആൽഫ കട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രോപ്പർട്ടിയാണ് അത്. ആൽഫ വൺ ആൽഫ ടു വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൂഫ് ഇവിടെ നോക്കാം. വി ഹാവ് ആൽഫ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബീറ്റ. നമുക്ക് ആൽഫ ബീറ്റാനും ചെറുതാണ്. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ബീറ്റ കട്ട് ഓഫ് എ. അപ്പോൾ നമ്മൾ എക്സ് ബീറ്റ കട്ടിലുണ്ടെന്ന് എടുത്തു. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ബീറ്റ കട്ട് ഓഫ് എ ഇംപ്ലൈസ് എക്സ് എവിടെയുണ്ട്? ആ ബീറ്റ കട്ട് ഓഫ് എയുടെ ഡെഫിനിഷൻ കൊടുക്കുക. എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് എക്സ്, എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് ന്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ബീറ്റ. അപ്പോൾ മ്യൂ എ ഓഫ് എക്സ് എന്ന് പറയുന്നത് ബീറ്റിനെക്കാട്ടിലും ചെറുത് വലുതാണ്. അപ്പോൾ അതാണ് ഡെഫിനിഷൻ വെച്ച് നമ്മൾ കൊടുത്തു. നമ്മുടെ അസംഷനിൽ ആൽഫ എന്ന് പറയുന്നത് ബീറ്റിനെക്കാട്ടിലും ചെറുതാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം, എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ബീറ്റ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ ആൽഫ കട്ടിൻ്റെ എലമെൻസിൻ്റെ ആ ഡെഫിനിഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി, ആൽഫ കട്ട് ഓഫ് എ സൂപ്പർ സെറ്റ് ഓഫ് ബീറ്റ കട്ട് ഓഫ് എ. ജസ്റ്റ് ഡെഫിനേഷൻ അപ്ലൈ ചെയ്തു, അതിൽ ആ പ്രോപ്പർട്ടി നമ്മൾ അസംഷനും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ പ്രൂഫ് വേഗം കിട്ടുന്നത്. സിമിലർലി നമുക്ക് എന്ത് പ്രൂവ് ചെയ്യുക, ബീറ്റ പ്ലസ് ഓഫ് എ കണ്ടെയ്നിങ് ആൽഫ പ്ലസ് ഓഫ് എ ഉണ്ടെന്ന് നമുക്ക് കാണിക്കാം. ഓൾസോ ലൈറ്റ് എക്സ് ആക്സ്. അപ്പം നമ്മൾ അതിൻ്റെ എടുത്തു ബീറ്റ പ്ലസ് ഓഫ് എയിൽ എക്സ് ഉണ്ടെന്ന് എടുത്തു. ദാറ്റ് ഈസ് എക്സ് ബിലോങ്സ് ടു ബീറ്റ പ്ലസ് ഓഫ് എ ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു ദ സെറ്റ് ഓഫ് ഓൾ എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് ന്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ബീറ്റ. അപ്പോൾ ബീറ്റേനെക്കാട്ടിലും വലുത് ബീറ്റ വരില്ല, ബീറ്റ ഗ്രേഡ് വരില്ല, ബീറ്റ ഗ്രേഡ് വരില്ല, ബീറ്റിനെക്കാട്ടിലും വലിയ എക്സ് വാല്യൂസിൻ്റെ സെറ്റ്. അങ്ങനെയാണെങ്കിൽ ആ സെറ്റ് ആൽഫേനെക്കാട്ടിലും വലിയ ഇത് വരുന്നതിലും ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കറിയാം ആൽഫ, നമ്മുടെ അസംഷൻ എന്താണ്, ആൽഫ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബീറ്റ ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു എക്സ് എക്സ് ബിലോങ്സ് ടു എക്സ് സച്ച് ദാറ്റ് ന്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ആൽഫ ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു ആൽഫ പ്ലസ് കട്ട് ഓഫ് എ. അപ്പോൾ ബീറ്റ പ്ലസ് കട്ട് ഓഫ് എ എന്ന് പറയുന്നത് ആൽഫ പ്ലസ് കട്ട് ഓഫ് എയിൽ കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് പ്രൂഫും പ്രൂവ് ചെയ്തെടുത്തു. ഇനി തേർഡ് വൺ. തേർഡ് വൺ എന്താ പറയണേ, എ ഇൻ്റർസെക്ഷൻ ബി സെറ്റിൻ്റെ ആൽഫ കട്ട് എന്ന് പറയുന്നത് എയുടെ ആൽഫ കട്ടും ബിയുടെ ആൽഫ കട്ടും ഇൻ്റർസെക്ട് ചെയ്തെടുക്കണ സെറ്റിനോട് ഈക്വൽ ആണ്. അതുപോലെയാണ് യൂണിയൻ്റെ കേസ്. യൂണിയൻ ആകുമ്പോൾ എ യൂണിയൻ ബിയുടെ ആൽഫ കട്ട് എന്ന് പറയുന്നത് എയുടെ ആൽഫ കട്ട് യൂണിയൻ ബിയുടെ ആൽഫ കട്ട്. ഫോർ എനി എക്സ് ബിലോങ്സ് ടു എ ഇൻ്റർസെക്ഷൻ ബി. അപ്പോൾ എ ഇൻ്റർസെക്ഷൻ ബിയിലൊരു എക്സ് എടുത്തു. വി ഹാവ് ന്യൂ എ ഇൻ്റർസെക്ഷൻ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ ആൽഫ കട്ട് എന്ന് പറയുന്നത് എന്താണ്, ആൽഫ ഗ്രേഡ് ആൽഫേനോടോ അല്ലെങ്കിൽ ആൽഫേനെക്കാട്ടിലും വലിയ ഗ്രേഡും ആൽഫയായിട്ട് ഈക്വൽ ആയി തരുന്ന എക്സുകളുടെ കളക്ഷനാണ്. അപ്പോൾ എ ഇൻ്റർസെക്ഷൻ ബി, ന്യൂ എ ഇൻ്റർസെക്ഷൻ ബി ഓഫ് എക്സ്, ആൽഫ ഓഫ് എ, ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ബിനെ നമുക്ക് ആ സെറ്റ് അവിടെ എന്താ എ ഇൻ്റർസെക്ഷൻ ബിനെ ഒരു സെറ്റ് എടുക്കണം. അപ്പം മ്യൂ എ ഇൻ്റർസെക്ഷൻ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അതാണ് എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ബി എന്ന് പറയുന്നത്. ദെൻ ബൈ ഡെഫിനിഷൻ ഓഫ് ഇൻ്റർസെക്ഷൻ. അപ്പോൾ ഇൻ്റർസെക്ഷൻ ഡെഫിനിഷൻ കൊടുക്കുക. മ്യൂ എ ഇൻ്റർസെക്ഷൻ ബി ഓഫ് എക്സിൻ്റെ ഡെഫിനിഷൻ എന്താ, മിനിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് കോമ മ്യൂ ബി ഓഫ് എക്സ്, അത് ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും. ദാറ്റ് ഈസ് മിനിമം, അതായത് മ്യൂ എ ഓഫ് എക്സിനെയും മ്യൂ ബി ഓഫ് എക്സിനെയും മിനിമമേ ആൽഫയെക്കാട്ടിലും വലുതാണെങ്കിൽ മ്യൂ എ ഓഫ് എക്സും ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും, മ്യൂ ബി ഓഫ് എക്സും ആൽഫയെക്കാട്ടിലും വലുതായിരിക്കും. ഇംപ്ലൈസ് അപ്പം എന്ത്, മ്യൂ എ ഓഫ് എക്സ് ആൽഫയെക്കാട്ടിലും വലുതാണ്, നമുക്ക് എന്ത് പറയാൻ പറ്റും, എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ആൻഡ് മ്യൂ ബി ഓഫ് എക്സ് ആൽഫയെക്കാട്ടിലും വലുതാണെങ്കിൽ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് ബി. അപ്പോൾ ആൽഫ കട്ട് ഓഫ് എയിലും ആൽഫ കട്ട് ഓഫ് ബിയിലും എക്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, ആൽഫ കട്ട് എ ഇൻ്റർസെക്ഷൻ ആൽഫ കട്ട് ബിയിലും എക്സ് ഉണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ എക്സ് ആൽഫ എക്സ് ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ബിയിൽ ഉണ്ടെന്ന് അസ്യൂം ചെയ്തപ്പോൾ നമുക്ക് എവിടെ എന്ത് കിട്ടി, എക്സ് ബിലോങ്സ് ടു ആൽഫ ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബി എന്ന് കിട്ടി. അപ്പോൾ അത് ഇക്വേഷൻ സ്റ്റാർ ആയി എടുത്തു. ഇനി തിരിച്ച് നമ്മൾ എന്ത് ചെയ്തു, എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബി അവിടെ ഉണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്തു. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഇൻ്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബി ഇംപ്ലൈസ് എന്താണ്, എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ആൻഡ് എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് ബി. അപ്പോൾ എക്സ് ആൽഫ കട്ട് ഓഫ് എയിലുണ്ട്, ആൽഫ കട്ട് ഓഫ് ബിയിലുണ്ട്. എന്നിട്ട് ആൽഫ കട്ടിൻ്റെ ഡെഫിനിഷൻ കൊടുത്തു. അപ്പോൾ എന്താണ്, മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എക്സ്
ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ ആൻഡ് മ്യൂ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ മ്യൂ എ ഓഫ് എക്സും ആൽഫേനെക്കാട്ടിലും വലുതാണ്, മ്യൂ ബി ഓഫ് എക്സും ആൽഫേനെക്കാട്ടിലും വലുതാണെങ്കിൽ അവരുടെ മിനിമം എവിടെ എന്തായിരിക്കും? ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും. അപ്പോൾ മിനിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് മ്യൂ ബി ഓഫ് എക്സ് എന്ന് പറയുന്നത് ആൽഫേക്കാട്ടിലും വലുതായിരിക്കും. മിനിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് മ്യൂ ബി ഓഫ് എക്സ് എന്താണ്? നമ്മുടെ ഇന്റർസെക്ഷൻ ആണ്. അപ്പം മ്യൂ എ ഇന്റർസെക്ഷൻ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ എന്ന് കിട്ടി. ദാറ്റ് ഈസ് എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ബി. അപ്പോൾ എക്സ് ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബിയിൽ ഉണ്ടെന്ന് എടുത്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ബി എന്ന് കിട്ടി. അത് നമ്മൾ സ്റ്റാർ ഡാഷ് എടുത്തു. അപ്പോൾ സ്റ്റാറും സ്റ്റാർ ഡാഷ് എന്ന രണ്ട് ഇക്വേഷനിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ബി ഇസ് ഈക്വൽ ടു ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ആൽഫ കട്ട് ഓഫ് ബി. സിമിലറി നമുക്ക് യൂണിയനും പ്രൂവ് ചെയ്യാം. ഓൾസോ ഫോർ എനി എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി. അപ്പോൾ ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബിയിൽ എക്സ് ഉണ്ടെന്ന് എടുത്തു. അപ്പോൾ നമുക്ക് ആൽഫ കട്ടിൻ്റെ ഡെഫിനിഷൻ പ്രകാരം എന്ത് പറയാം? മ്യൂ എ യൂണിയൻ ബി ഓഫ് എക്സ് എ യൂണിയൻ ബിയുടെ മെമ്പർഷിപ്പ് ഗ്രേറ്റ് ഫംഗ്ഷൻ ആൽഫേനെക്കാട്ടിലും വലുതാണ്. അപ്പോൾ ഇനി യൂണിയൻ്റെ ഡെഫിനിഷൻ കൊടുക്കുക. മാക്സിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് മ്യൂ ബി ഓഫ് എക്സ് എന്ന് പറയുന്നത് ആൽഫേനെക്കാട്ടിലും വലുതാണ്. മ്യൂ എ അപ്പം മാക്സിമം വാല്യൂ ആൽഫേനെക്കാട്ടിലും വലുതാണെങ്കിൽ നമുക്ക് എന്ത് പറയാ? ഒന്നല്ലെങ്കിൽ മ്യൂ എ ഓഫ് എക്സ് ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും, അല്ലെങ്കിൽ മ്യൂ ബി ഓഫ് എക്സ് ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും. ഏതെങ്കിലും ഒരു ഇത്, അത് ചിലപ്പോൾ രണ്ടും ആവാം, ചിലപ്പോൾ ഏതെങ്കിലും ഒന്നേ ആവുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ എന്താണ് വരിക? ഓർ. അപ്പോൾ മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ ഓർ മ്യൂ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ എന്ന് പറയുമ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ. അതുപോലെ മ്യൂ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ എന്ന് പറയുമ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് ബി. പിന്നെ ഇടയ്ക്ക് ഒരു ഓർ ഉണ്ട്. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഓർ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് ബി ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബിയിൽ ഉണ്ടെന്ന് അസ്യൂം ചെയ്തപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബിയിൽ ഉണ്ടെന്ന് കിട്ടി. അപ്പോൾ ഇത് ഇക്വേഷൻ വൺ. കോൺവേഴ്സ്ലി നമ്മൾ എന്ത് ചെയ്തു? എക്സ് ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബിയിൽ ഉണ്ടെന്ന് അസ്യൂം ചെയ്തു. ഫോർ എനി എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബി ഇംപ്ലൈസ് എക്സ് എ ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബിയിൽ എക്സ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ ആൽഫ കട്ട് ഓഫ് എയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ആൽഫ കട്ട് ഓഫ് ബി ഉണ്ടാവും. ഇവിടെ നമ്മൾ നോർമൽ സെറ്റ് തിയറിയിലെ യൂണിയൻ കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ ഓർ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് ബി ഇംപ്ലൈസ് ഇനി ആൽഫ കട്ടിൻ്റെ ഡെഫിനിഷൻ കൊടുക്കുക. മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ ഓർ മ്യൂ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. മ്യൂ എ ഓഫ് എക്സ് ആൽഫേനെക്കാട്ടിലും വലുത്, അല്ലെങ്കിൽ മ്യൂ ബി ഓഫ് എക്സ് ആൽഫേനെക്കാട്ടിലും വലുത് എന്ന് പറയുമ്പോൾ അവരുടെ മാക്സിമം ആൽഫേനെക്കാട്ടിലും വലുതായിരിക്കും. അപ്പോൾ മാക്സിമം ഓഫ് മ്യൂ എ ഓഫ് എക്സ് ഓർ മ്യൂ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ മാക്സിമം എന്ന് ഇവിടെ വന്നു വെച്ചാൽ നമ്മുടെ മാക്സിമം ഓഫ് രണ്ട് മെമ്പർഷിപ്പ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താ? യൂണിയനാണ്. അപ്പോൾ മ്യൂ എ യൂണിയൻ ബി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ. അപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി. നമ്മൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് എ യൂണിയൻ ആൽഫ കട്ട് ബിയിൽ ഉണ്ടെന്ന് എടുത്തപ്പോൾ എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി എന്ന് കിട്ടി. അത് ഇക്വേഷൻ ടു ആയിട്ട് എടുക്കുക. അപ്പോൾ വണ്ണും ടു നമ്മളോട് എന്താ പറയുന്നത്? ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി ഇസ് ഈക്വൽ ടു ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ആൽഫ കട്ട് ഓഫ് ബി. അത് പ്രൂവ് ചെയ്തെടുത്തു. അപ്പോൾ ഇതേപോലെ ഇപ്പം നമ്മൾ മൂന്നാമത്തെ എന്താ, നമ്മൾ മൂന്നാമത്തെ പ്രോപ്പർട്ടി എന്താ ഈ ഇപ്പോൾ ചെയ്തത്? ആൽഫ കട്ട് ഓഫ് എ ഇന്റർസെക്ഷൻ ബി ഈക്വൽ ടു ആൽഫ കട്ട് എ ഇന്റർസെക്ഷൻ ആൽഫ കട്ട് ബി ആൻഡ് ആൽഫ കട്ട് ഓഫ് എ യൂണിയൻ ബി ഈക്വൽ ടു ആൽഫ കട്ട് എ യൂണിയൻ ആൽഫ കട്ട് ബി. അതേപോലെ തന്നെ സിമിലർ മെത്തേഡിൽ നമുക്ക് ഈ നെക്സ്റ്റ് പ്രോപ്പർട്ടി എന്താണ്? ആൽഫ കട്ടിൽ ഇങ്ങനെയാണ് സ്ട്രോങ് ആൽഫ കട്ടും അത് സാറ്റിസ്ഫൈ ചെയ്യും. അത് അതായത് ആൽഫ കട്ട് ആൽഫ പ്ലസ് ഓഫ് എ ഇന്റർസെക്ഷൻ ബി ഈക്വൽ ടു ആൽഫ പ്ലസ് എ ഇന്റർസെക്ഷൻ ആൽഫ പ്ലസ് ബി ആൻഡ് ആൽഫ പ്ലസ് ഓഫ് എ യൂണിയൻ ബി ഈക്വൽ ടു ആൽഫ പ്ലസ് എ യൂണിയൻ ആൽഫ പ്ലസ് ബി. അത് നമുക്ക് ഇതുപോലെ പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ലാസ്റ്റ് പ്രോപ്പർട്ടി, ഫിഫ്ത്ത് വൺ. എന്താണ് പറയുന്നത് ഫിഫ്ത്ത് വൺ? ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. എ കോംപ്ലിമെൻറ്റ് എന്നുള്ള ഫസി സെറ്റിൻ്റെ ആൽഫ കട്ട് എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. അതായത് എ കോംപ്ലിമെൻറ്റിൻ്റെ ആൽഫ കട്ട് എന്ന് പറയുന്നത് വൺ മൈനസ് ആൽഫ സ്ട്രോങ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റിനോട് ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഫോർ എനി എക്സ് ബിലോങ്സ് ടു ആൽഫ ഓഫ് എ കോംപ്ലിമെൻറ്റ് വി ഹാവ് മ്യൂ എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ആൽഫ. അപ്പം ആൽഫ കട്ട് എ കോംപ്ലിമെൻറ്റ് ആൽഫ കട്ടിൽ എക്സ് ഉണ്ടെന്ന് എടുത്താൽ നമുക്ക് ഡെഫിനിഷൻ പ്രകാരം എന്ത് പറയാൻ പറ്റും? മെമ്പർഷിപ്പ് ഗ്രേറ്റ് മ്യൂ എ കോംപ്ലിമെൻറ്റ് എക്സ് എക്സ് എന്ന് പറയുന്നത് ആൽഫേനെക്കാട്ടിലും വലുതാണ്. അതിന് എ കോംപ്ലിമെൻറ്റ് ഡെഫിനിഷൻ കൊടുക്കുക. അപ്പോൾ വൺ മൈനസ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ആൽഫ. വൺ അപ്പുറത്തുണ്ട്, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൈനസ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആൽഫ മൈനസ് വൺ. അപ്പം മ്യൂ
മൈനസ് ഓഫ് ന്യൂ എ എന്ന് പറയുന്നത് ആൽഫ മൈനസ് കാരണം വലുതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് വളയമുണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ട്, നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ഇനീക്വാളിറ്റി ചേഞ്ച് ആവും. മ്യൂ എ ഓഫ് എക്സ് എന്ന് പറയുന്നത് ആൽഫ മൈനസ് വൺ മൈനസ് മ്യൂ എ ഓഫ് എക്സ് നെഗറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? വൺ മൈനസ് ആൽഫ ഗ്രേറ്റർ ദാൻ മ്യൂ എ ഓഫ് എക്സ്. അപ്പോൾ മ്യൂ എ ഓഫ് എക്സ് എന്ന മെമ്പർഷിപ്പ് ഫംഗ്ഷനെക്കാട്ടിലും വലുതാണ് വൺ മൈനസ് ആൽഫ. അപ്പോൾ വൺ മൈനസ് ആൽഫ കട്ട് ഓഫ് മ്യൂ എ ഓഫ് എക്സിൽ എന്ത് പെടില്ല? എക്സ് എന്ത് ഇൻക്ലൂഡ് ചെയ്യില്ല, ആ സെറ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? ദിസ് മീൻസ് എക്സ് ബിലോങ്സ് ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എയിലാണ് ഇല്ലാത്തത്. അപ്പോൾ എ കോംപ്ലിമെൻ്റിൽ ഉണ്ടാവും. ദെൻ ക്ലിയർലി എക്സ് ബിലോങ്സ് ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. അപ്പോൾ അത് നമ്മൾ എന്താണ്, എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ് എടുത്തപ്പോൾ നമുക്ക് കിട്ടി എക്സ് ബിലോങ്സ് ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ് കിട്ടി. അത് ഇക്വേഷൻ സ്റ്റാർ ആയിരുന്നു. കോൺവേഴ്സ്ലി ഫോർ എനി എക്സ് ബിലോങ്സ് ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ് വി ഹാവ്. അപ്പോൾ ഇനി എക്സ് വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റിൽ ഉണ്ടെന്ന് അസ്യൂം ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ എന്താണ് ബൈ ഡെഫിനേഷൻ? വൺ മൈനസ് ആൽഫ പ്ലസ് ഓഫ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റിൽ ഉണ്ടെങ്കിൽ എക്സ് നോട്ട് ബിലോങ്സ് ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ. അപ്പോൾ വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എയിൽ എക്സ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഡെഫിനേഷൻ ഇംപ്ലൂ, അതായത് ആൽഫ പ്ലസ് കട്ടിൻ്റെ ഡെഫിനേഷൻ പ്രകാരം അതിലില്ലെങ്കിൽ ന്യൂ എ ഓഫ് എക്സ് എന്ന് പറയുന്നത് വൺ മൈനസ് ആൽഫേനെക്കാട്ടിലും ചെറുതായിരിക്കും. ഇംപ്ലൈസ് ഈ വൺ എന്നുള്ളത് ഇപ്പുറത്ത് വന്നു, വൺ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ എന്താണ്? മൈനസ് വൺ പ്ലസ് മ്യൂ എ ഓഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൾ ടു മൈനസ് ആൽഫ. ഈ ആൽഫയുടെ മൈനസ് കളയാൻ വേണ്ടി നമ്മൾ ഒരു നെഗറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ വൺ മൈനസ് മ്യൂ എ ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ആൽഫ. വൺ മൈനസ് മ്യൂ എ ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? മ്യൂ എ കോംപ്ലിമെൻറ്റ് ഓഫ് എക്സ്, അത് ആൽഫേനെക്കാട്ടിലും വലുതാണ്. അത് ആൽഫേനെക്കാട്ടിലും വലുതെന്നുള്ളത് എന്താണ്? ആൽഫ കട്ടിൻ്റെ ഡെഫിനിഷനാണ്. അപ്പോൾ ഇംപ്ലൈസ് എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. ദാറ്റ് ഈസ് അപ്പോൾ വൺ മൈനസ് ആൽഫ പ്ലസ് ഓഫ് എ കോംപ്ലിമെൻറ്റ് സബ്സെറ്റ് ഓർ ഈക്വൾ ടു ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. അതായത് എക്സ് വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റിൽ ഉണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ബിലോങ്സ് ടു ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റിൽ എന്താണ് കിട്ടി? അത് സ്റ്റാർ ഡാഷ്. അപ്പോൾ സ്റ്റാറും സ്റ്റാർ ഡാഷും എന്താണ് ഇംപ്ലൈ ചെയ്യുന്നത്? ആൽഫ കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ് ഇസ് ഈക്വൽ ടു വൺ മൈനസ് ആൽഫ പ്ലസ് കട്ട് ഓഫ് എ കോംപ്ലിമെൻറ്റ്. ഹെൻസ് ദ പ്രൂഫ്. അപ്പോൾ ഇതോടെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു ഫസി സെറ്റ് എന്നുള്ള ടോപ്പിക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.